രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ ക്ലാസ് കൃഷ്ണ തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഉമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീ കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാചാത്യദേശതാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾ 12ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്, ഭക്തിയോഗം. ഭക്തിയോഗമാണ് നമ്മളിപ്പോ 6ാമത്തെ കഴിഞ്ഞ് 7ാമത്തെ അധ്യായം തൊട്ട് 12ാമത്തെ അധ്യായം വരെയാണ് ഭക്തിയോഗം. ഇതിലെ അവസാനത്തെ അധ്യായമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്ത് കണ്ടു? ഭഗവാന്റെ അവിശ്വരൂപം കണ്ടു അല്ലെ. അപ്പൊ അതിൽ എന്താണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞത്? ഭഗവാൻ ഹരേ കൃഷ്ണ. രണ്ട് കൈകളുള്ള ഓടക്കുഴലുള്ള രൂപമാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ആ രൂപത്തിനെയാണ് ധ്യാനിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അപ്പൊ ഇവിടെ ഈ ഭക്തിയോഗം എന്ന് പറയുന്ന അധ്യായത്തില് അർജുനന്റെ കുറച്ച് ചോദ്യങ്ങളാണ്. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുമ്പ് 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു, ചതുർശ്ലോകി പറഞ്ഞു അല്ലെ, ശ്ലോകങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ആരാണ്, ഭഗവാന് നമ്മളുടെ ബന്ധം എന്താണ് ഭഗവാനിലേക്ക് എത്താൻ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു അല്ലെ. അത് കഴിഞ്ഞിട്ട് അടുത്തതിലാണ് ഭഗവാന്റെ ആ വിഭൂതികൾ നേരിട്ട് കാണണം എന്ന് പറഞ്ഞിട്ടാണ് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ പൂർണ്ണമായിട്ടും എല്ലാ ജീവജാലങ്ങളും എല്ലാ ദേവഗണങ്ങളും സമസ്ത ലോകങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വിശ്വരൂപമാണ് ആർക്ക് കാണിച്ചു കൊടുത്തത്? അർജുനനെ ഭഗവാൻ കാണിച്ചു കൊടുത്തത്. അപ്പൊ ഇനി അർജുനൻ ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണെന്ന് നമ്മൾക്ക് നോക്കാം. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അപ്പൊ ഇവിടെ അർജുനൻ എന്താ ചോദിക്കുന്നത്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവര്, അതാണ് നമ്മൾ ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നു. ഭഗവാന് വേണ്ടിയിട്ട് എന്താ നമ്മൾ നിവേദിക്കുന്നത്? പത്രം, പുഷ്പം, പല എന്തെങ്കിലും ഭഗവാന് നിവേദിക്കുന്നു, അത് പ്രസാദമായിട്ട് കഴിക്കുന്നു. അങ്ങനത്തെ ആൾക്കാരാണോ അല്ലെങ്കിൽ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ? അപ്പൊ ഇതാണ് അവ്യക്ത ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായല്ലോ. എന്താണത്? അവരെവിടേക്ക് എത്തുന്നു പറഞ്ഞത്? ഭഗവാന്റെ 3 ഇത് നമ്മൾ പറഞ്ഞു, ബ്രഹ്മൻ, പരമാത്മൻ, അപ്പൊ ബ്രഹ്മജ്യോതിയില്. അപ്പൊ അവ്യക്ത ബ്രഹ്മത്തെ ഭഗവാനെ ഒരു എനർജി മാത്രമായിട്ട്, ഒരു ഊർജമായിട്ട് കാണുന്ന ആൾക്കാർ, രൂപമില്ല എന്ന് കരുതുന്ന ആൾക്കാർ എവിടെയാണ് എത്തുന്നത്? ആ ബ്രഹ്മജ്യോതിയിലാണ് എത്തുന്നത് അല്ലെ. അത് കഴിഞ്ഞ് പരമാത്മ രൂപത്തിലുള്ള ഭഗവാനെ ധ്യാനിക്കുന്നവരാണ് വൈകുണ്ഠ ലോകത്തിൽ എത്തുന്നത്. ആ കൃഷ്ണ രൂപത്തിലുള്ള ഭഗവാനെ ധ്യാനിക്കുന്നവരാണ് എവിടെ എത്തുന്നത്? ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ പെർഫെക്ഷൻ എന്ന് പറയുന്നത്. ഗോലോക വൃന്ദാവനത്തിലാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ഒരു ഭാവത്തോട് കൂടിയിട്ട് നമ്മൾക്ക് ഏത് രീതിയിലാണോ ഭഗവാനെ ഇഷ്ടം, പല രസങ്ങളുണ്ട് അല്ലെ.
ഏതൊക്കെ രസങ്ങളാണ്? നമ്മൾ മെയിൻ ആയിട്ട് 5 രസങ്ങളാണ് പറയുക. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. ഇതാണ് 5 രസങ്ങൾ ഭഗവാനോട് നമ്മള് ഒരു ഭക്തന്മാർക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത്. മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. അതല്ല, ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറി രസങ്ങളാണ്. ഇപ്പൊ രാവണനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറുപ്പല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും അതാണ് എന്താണ് അനുകൂലമല്ലാത്തത്. അത് ഭഗവാനെ ഒരു എതിരിയായിട്ട് കാണുന്ന മാതിരത്തെ ഭയം, അങ്ങനത്തെ രസങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ രസങ്ങളാണ് സെക്കൻഡറി രസം. എനിക്ക് മലയാളത്തില് അതിന് കറക്റ്റ് ആയിട്ട് വേർഡ് അറിയില്ല കേട്ടോ. ഇത് പ്രൈമറി രസങ്ങൾ എന്ന് പറയുന്നതാണ് നമ്മുടെ, ഇത് മെയിൻ ആയിട്ടുള്ളതാണ്. ഈ 5 രസങ്ങളാണ്. ഈ 5 രസങ്ങളിലാണ് ഭഗവാനെ നമ്മൾക്ക് ധ്യാനിക്കാനായിട്ട് കഴിയുക, എത്താനായിട്ട് കഴിയുക. അങ്ങനെ എത്താൻ കഴിയുന്ന ആൾക്കാരാണ് ഇവിടെ എത്തുന്നത്, ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നത്. അപ്പൊ ഇതില് ദാസ്യരസത്തിന് എപ്പോഴും നമ്മൾ ഹനുമാനിയാണ് പറയാ, ഉദാഹരണമായിട്ട് പറയാ. ഭഗവാനോട് ഏറ്റവും ശ്രീരാമദേവന്റെ ദാസനായിട്ടല്ലേ എപ്പോഴും പറയാ, ദാസ്യരസത്തിൽ പറയുന്നത് കേട്ടോ. അതുപോലെ അടുത്തത് സാഖ്യരസത്തിൽ ആരാണ്? അർജുനനാണ് ഏറ്റവും ഉത്തമനായിട്ട് നമ്മൾ പറയാ. ഇനി അടുത്തത് ഏതാണ്? ദാസ്യം. ഇനി ശാന്തരസോ? ശാന്തരസം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് വരുന്നത്, അറിയാമോ? ശാന്തരസം എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, പശു അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ എന്താണ് ഗോകുലത്തില് വൃന്ദാവനത്തില് ആ പശുക്കളൊക്കെ ഭഗവാനോടുള്ള ആ ഒരു ഭാവം ഉണ്ടായിരുന്നല്ലോ, അതാണ് ശാന്തരസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ എല്ലാ ഭഗവാന്റെ കൂടെ ചേർന്നിട്ടുള്ള എല്ലാം, മയിൽപീലി ആവട്ടെ, ഓടക്കുഴലാവട്ടെ, അതെല്ലാം ജീവനുള്ളതാണെന്നാണ് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാതും ചേതനമാണ്, ആ ചേതന അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതെല്ലാം ശാന്തരസത്തിലുള്ളതാണെന്ന് പറയാം. ഭഗവാന്റെ മയിൽപീലി, ഓടക്കുഴല്, ഭഗവാന്റെ ഡ്രസ്സുകൾ ഉണ്ടല്ലോ, ആ മഞ്ഞപ്പട്ടുടയാട, ആ ആഭരണങ്ങള്, ഇതെല്ലാം എന്തായിട്ടാണ് പറയാ? ശാന്തരസമായിട്ടാണ് നമ്മൾ പറയാ കേട്ടോ. അത് പിന്നെ അടുത്തത് ഏതാ വരുന്നത്? വാത്സല്യരസമാണ് അല്ലെ. രസം എല്ലാവർക്കും അറിയുന്നതല്ലേ. ആരാണ് വാത്സല്യരസത്തിലുള്ളത്? ദേവകി മാതാവ്, നന്ദമഹം, യശോദാ മാതാവും കുറൂരമ്മ. എല്ലാവരും കുറൂരും, അവരൊക്കെ വാത്സല്യരസത്തിലാണ് വരുന്നത്. പക്ഷേ നമ്മൾക്ക് ദേവകി മാതാവിന്റെയും ആരുടെ, യശോദ മാതാവിന്റെയും വാത്സല്യരസത്തിൽ ഒരു വ്യത്യാസം ഉണ്ട്. അതെന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്താണെന്ന് പറയാൻ പറ്റുമോ? എന്താണ് ദേവകി മാതാവിലും യശോദ മാതാവിലും ഒരു വ്യത്യാസം തോന്നണില്ലേ? എന്താ വ്യത്യാസം പറയൂ അപ്പൊ? ദേവകി മാതാജി കൃഷ്ണനെ വളർത്തിയിട്ടില്ല. അതല്ല, അതൊക്കെ നമ്മൾ വളർത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഓക്കെ. അവരുടെ ഭാവം ഭഗവാനോടുള്ളത്. ഇപ്പൊ ആക്ച്വലി വന്നിട്ട് ദേവകി മാതാവിനും വസുദേവനും വന്നു കഴിഞ്ഞിട്ട് ഭഗവാൻ എങ്ങനെയാണ് ജനിക്കുന്നത്? ചതുർഭുജധാരിയായിട്ടാണ് ജനിക്കുന്നത് അല്ലെ. അപ്പൊ അത് പരമദിവ്യോധഭൂഷണായിട്ടുള്ള ഭഗവാനാണെന്ന് അവർക്ക് അറിയാം. നമുക്ക് ഭഗവാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഉള്ളിലൊരു ബഹുമാനം ഉണ്ടാവും അല്ലെ. തീർച്ചയായിട്ടും ഒരു പൂജിക്കണ ഭാവമല്ലേ ഉണ്ടാവുക, ശരിയല്ലേ? അപ്പൊ പൂർണ്ണമായിട്ടും ഒരു മകനോടുള്ള വാത്സല്യം അങ്ങനെ എന്താണ്, എടാ നീ അത് ചെയ്യ് എന്ന് പറയുന്ന രീതിയിൽ ദേവകി മാതാവിന് ഒരിക്കലും ഭഗവാനോട് പറയാൻ പറ്റില്ല. കാരണം എന്താ? ഭഗവാനാണ് എന്നറിയാം അല്ലെ. പക്ഷെ യശോദാ മാതാവിനോ അവർക്കറിയില്ല, അത് എന്റെ മകനാണെന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് പൂർണ്ണമായിട്ടുള്ള വാത്സല്യരസം എന്ന് പറയുന്നത് യശോദാ മാതാവിനാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ദേവകി മാതാവ് വരുമ്പോ അതിലൊരു ഐശ്വര്യഭാവം കൂടി കലരും, അതായത് ഒരു ബഹുമാനം കൂടി കലർന്നിട്ടുള്ള ഒരു വാത്സല്യമാണ്. വാത്സല്യം ഇല്ല എന്നല്ല, വാത്സല്യരസം തന്നെയാണ്. പക്ഷെ അതിലെന്ത് കലർപ്പുണ്ടാവും? ഐശ്വര്യം കൂടി, അതായത് ഒരു ബഹുമാനം കൂടി അതിന്റെ കൂടെ കലരും. അതിപ്പോ ഇതേ ഭാവം തന്നെയാണ് ഭഗവാന്റെ ഭാര്യമാരും ഗോപികമാരും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ രാധാദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൂർണ്ണമായും എന്താണ്, രാധാദേവിയുടെ കൺട്രോളിലാണ് ഭഗവാൻ ഉണ്ടായിരുന്നത് അല്ലെ. അതുപോലെയായിരുന്നു. എന്നാൽ ഇവിടുത്തെ ഭാര്യമാർ രുക്മിണി, സത്യഭാമ, അവരൊക്കെയോ അവർക്കൊക്കെ അറിയാമാരാണെന്ന് ഇത് പരമദിവ്യോധഭൂഷണായ ഭഗവാനാണെന്ന്. അപ്പോഴും ആ ഒരു ഐശ്വര്യഭാവം കൂടി കലരും. അപ്പൊ പൂർണ്ണമായിട്ടുള്ള വാത്സല്യം എന്ന് പറയുന്നത് യശോദ മാതാവിനോടാണ് പറയുക. അതുപോലെ പൂർണ്ണമായിട്ടുള്ള മാധുര്യരസം എന്ന് പറയുന്നതാണ് ആ ഒരു ഭർത്താവിനോടുള്ളത്, അല്ലെങ്കിൽ ഒരു ലവർ, ആ ഒരു ഭാവമാണ് അവിടെ കാണുന്നത്. അതാണ് മാധുര്യം. ആ മാധുര്യഭാവം പൂർണ്ണം എന്ന് പറയുന്നത് രാധാറാണിയുടെയാണ്. എന്നാൽ അവരുടെ ഭാര്യമാര് അത് മാധുര്യരസമാണ്, എന്നാൽ അതിലെന്ത് കളർന്നിരിക്കും? ഐശ്വര്യം കളർന്നിരിക്കും. കാരണം എന്താണ്? അത് ഭഗവാനാണെന്ന് ഓൾറെഡി അറിയുന്ന കാരണം കൊണ്ട് ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് മാത്രമാണ് അത്. പൂർണ്ണമായിട്ടും നമ്മൾ തുറന്ന് പെരുമാറാൻ പറ്റില്ല എന്ന് പറയില്ലേ, അതുപോലെ. അതാണ് വ്യത്യാസം കേട്ടോ. അപ്പൊ ഈ 5 രസങ്ങളാണ് മെയിൻ ആയിട്ട് ഉള്ളത്. അപ്പൊ ഈ രസത്തിൽ നമ്മൾക്ക് വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മളുടെ ഭഗവാനെ കാണണം അല്ലെ. ഒരു എനർജിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു വെളിച്ചമുണ്ട്, ആ വെളിച്ചത്തിനെ നിങ്ങൾ സ്നേഹിക്കും എന്ന് പറഞ്ഞ് നമ്മൾക്ക് വാത്സല്യരസത്തിലോ ശാന്തരസത്തിലോ ദാസ്യരസത്തിലോ നമുക്ക് സ്നേഹിക്കാനായിട്ട് സാധിക്കുമോ?
ഇല്ല. സാധിക്കില്ല അല്ലെ? നമുക്കൊരു രൂപം ഉണ്ടെങ്കിലാണ് ആ രൂപത്തിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്രാക്ഷൻ വരുന്നത്. അത് ഏത് രീതിയിൽ വേണമെങ്കിൽ വരാം അല്ലെ? അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്, അപ്പൊ രണ്ട് തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ശങ്കരാചാര്യരാണ് അദ്വൈതം എന്നുള്ള ഒരു അവ്യക്തിഗത ബ്രഹ്മം, അതിൽ നിന്നാണ് അവിടെയാണ് തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് ലയിക്കുകയാണ് എന്നുള്ളതാണ് അവിടുത്തെ ഇതട്ടോ കോൺസെപ്റ്റ്. അപ്പൊ ഈ ലയിക്കുമ്പോ പലതരത്തിലുള്ള ഇതുണ്ട് ഭഗവാന്റെ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് പറയാം. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേത തേ മേ യുക്തതമാമദാഹ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നത്? എന്താണ് നോക്കൂ, വ്യക്തിരൂപത്തില് എന്നെ ആരാധിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ പരിപൂർണതയുള്ളത്. ഇതാണ് കാരണം. വ്യക്തിരൂപത്തിൽ ആരാധിക്കുമ്പോഴാണ് നമ്മൾക്കൊരു ഭാവം വരുന്നത് അല്ലെ? എന്റെ മോനോടാണെങ്കിൽ നമ്മൾക്കൊരു നല്ല സ്നേഹം ഉണ്ടാവും, ഹസ്ബൻഡിനോടുള്ളത് വേറൊരു തരത്തിലുള്ളതായിരിക്കും, അമ്മോടും അച്ഛനോടുള്ളത് വേറെ തരത്തിലായിരിക്കും അല്ലെ? ആ ഒരു ഭാവം നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് അതിന് പൂർണ്ണത വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിരൂപം ഉണ്ടാവണം എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് കൂടുതൽ പരിപൂർണത ഉള്ള ആൾക്കാര് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതിലെ ഏറ്റവും ഉത്തമ എന്ന് പറയുന്നത് രാധാറാണിയാണ്. അവരെ കൂടെ ചേർന്നിട്ട് ആരാണ്ടാവുക? ഗോപികമാരാണ്. ആ ഒരു ഭാവമാണ് ഭഗവാനോടുള്ള ഏറ്റവും ഉദാത്തമായ, അത് യശോദ മാതാവിന്റെ ഭാവത്തിനേക്കാളും ഒരു പടി മേലെയാണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഒരു അമ്മയുടെ വാത്സല്യത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാധുര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു എന്താണ് ഭർത്താവ് എന്ന് പറയുമ്പോൾ ആ ഒരു റിലേഷൻ വ്യത്യാസം ഉണ്ടല്ലോ അല്ലെ? ഓക്കെ, ഒരു മാധുര്യ ഭാവത്തിലാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ ഭാവം കൂടി കലർന്നിട്ടാണ് വരിക. അല്ലെ? ഏതൊരു ഭാര്യയാണെന്നുണ്ടെങ്കിലും ചില സമയത്ത് ഒരു ഭർത്താവിനോട് ഒരു അമ്മയായിട്ടും ആക്ട് ചെയ്യും, അവർ ഉപദേശിക്കും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അവരെ കെയർ ചെയ്യും, ആ ഒരു ലെവലിൽ അല്ലെ? അപ്പോൾ എന്താണ്, ഒരു മാധുര്യ രസത്തിൽ വാത്സല്യം ബാക്കി എല്ലാ ഭാവങ്ങളും കലരുന്നുണ്ട്. അതിൽ ദാസ്യുണ്ട്, ശാന്തമുണ്ട്, സാഖ്യുണ്ട്. അപ്പൊ എല്ലാ ഭാവങ്ങളും കൂടി ചേർന്നിട്ടാണ് മാധുര്യഭാവം വരുന്നത്. എന്നാൽ വാത്സല്യത്തിൽ നമുക്ക് മാധുര്യഭാവം വരില്ല, സാഖ്യത്തിൽ മാധുര്യഭാവം വരില്ല. മനസ്സിലാവുണ്ടോ പറയുന്നത്? അതുകൊണ്ടാണ് മാധുര്യഭാവം ഏറ്റവും ഉദാത്തമാണ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഭഗവാൻ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? വ്യക്തിരൂപത്തിൽ എന്നെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവര് എന്ന് പറയുകയാണ്. അപ്പൊ ചോദ്യത്തിന് ഉത്തരായല്ലോ. എന്നാൽ അടുത്ത ശ്ലോകത്തിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? ഏത്വക്ഷരമനിർദ്ദേശ്യമവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രഥാഹ. എന്നാൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? നല്ലത് ഏതാണ്? വ്യക്തിഗത രൂപത്തിൽ പൂജിക്കുന്നതാണ്. പക്ഷേ അവ്യക്തഗത രൂപത്തിൽ പൂജിക്കുന്ന ആൾക്കാരാണെങ്കിലും ആ ഭാവത്തിൽ എന്നെ സമീപിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരെവിടെ എത്തും? എവിടെ എത്തുന്ന പറയുന്നത് ഭഗവാൻ? ഹരേ കൃഷ്ണ. ഭഗവാനിലേക്ക് രണ്ട് തരത്തിൽ പോയാലും ഭഗവാനിലേക്ക് അടുത്തെത്താം. എന്താണ് വ്യത്യാസം എന്നുണ്ടെങ്കിൽ, ആദ്യത്തേത് ഇപ്പൊ ഇത് വന്നിട്ട് എവിടം വരെ എത്താൻ പറ്റുള്ളൂ നമ്മൾക്ക്? ബ്രഹ്മജ്യോതി. നമ്മൾ പറഞ്ഞില്ലേ, ആരാണ് ഭഗവാന്റെ ആ ഒരു എന്താണ് പ്രകാശവലയുണ്ടല്ലോ, അത് വരയ്ക്കാണ് എത്താൻ സാധിക്കുള്ളൂ. അവിടേക്ക് വരെ എത്തുന്നതിന് ഇപ്പൊ നമ്മൾക്ക് 5 തരത്തിലുള്ള മുക്തി ഉണ്ട് കേട്ടോ. 5 തരത്തിലുള്ള മുക്തികളാണ് നമ്മൾക്ക് ലഭിക്കുക. അതായത് മുക്തി എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള രക്ഷപ്പെടലാണ്. പിന്നെ വീണ്ടും ഭൗതിക ലോകത്തിൽ ഈ വരണ്ട എന്നുള്ള ഒരവസ്ഥ. നമ്മൾ പറഞ്ഞില്ലേ, ജന്മ മൃത്യു ജരാ വ്യാധി, ഈ 4 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിട്ട് നമ്മൾ പോകുന്നതാണ് ആത്മീയ ലോകത്ത്, ഭഗവാന്റെ ലോകത്ത് അല്ലെ? അവിടേക്ക് പോകുന്നത് തന്നെ പല തരാണ്. അത് 5 തരത്തിലാണെന്നാണ് പറയുന്നത്. ആദ്യത്തേതാണ് സായുജ്യമുക്തി. അറിയാത്ത ആൾക്കാർ വേണമെങ്കിൽ നോട്ട് ചെയ്തോളൂ കേട്ടോ. എന്താണ് സായുജ്യമുക്തി? സാലോക്യമുക്തി, സാരൂപ്യമുക്തി, സാമീപ്യമുക്തി, ലാസ്റ്റത്തെയാണ് സാഷ്ടി. 5 തരത്തിലുള്ള മുക്തികളാണ്. കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഹരേ കൃഷ്ണ. ഇല്ല. അപ്പൊ ആദ്യത്തെയാണ് സായുജ്യമുക്തി, രണ്ടാമത്തെ സാലോക്യമുക്തി, പിന്നെ സാരൂപ്യമുക്തി, സാമീപ്യമുക്തി, സാഷ്ടി. ഇതാണ് 5 തരത്തിലുള്ള മുക്തികൾ സാധാരണയായിട്ട് പറയുക.
ഓക്കെ, ഇതിൽ ഈ സായുജ്യ മുക്തി എന്ന് പറയുന്നതാണ് ഈ ബ്രഹ്മജ്യോതിയിൽ എത്തുന്ന ആൾക്കാർ. അതായത് ഭഗവാനുമായിട്ട് ചേരുന്നു എന്ന് പറയുന്നില്ലേ, അതാണ് ആ പ്രകാശവലയത്തിലേക്ക് ചേരുന്ന മാതിരിയാണ്. അവിടെ പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നുമില്ല. നമ്മൾ അവിടേക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ സ്ഥിരമായിട്ട് അങ്ങനെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആത്മാവ് അങ്ങനെ സ്ഥിരമായിട്ട് അവിടെ നിൽക്കും എന്നുള്ളതാണ്. അപ്പൊ അതിനാണ് അവിടെ എന്താണ് നമ്മൾക്ക് ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അതിനെയാണ് എന്തെന്ന് പറയുന്നത് സായുജ്യ മുക്തി എന്ന് പറയുന്നത്. അപ്പോ ഈ ഭഗവാനെ എന്താണ് ഭഗവാന് രൂപമില്ല എന്ന് കരുതി ഭഗവാനിൽ ചേരുന്നു എന്ന സങ്കല്പത്തോട് കൂടിയിട്ട് ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാരെ എവിടെയാണ് എത്തുന്നത്? ബ്രഹ്മജ്യോതിയിലാണ്. അതിനെ പറയുന്നതാണ് എന്തെന്ന് സായുജ്യ മുക്തി എന്ന് പറയുന്നത് കേട്ടോ. സായുജ്യ മുക്തി. അത് കഴിഞ്ഞ് പിന്നെ ഭഗവാന്റെ ലോകത്ത് വരുന്നതാണ് എന്തെന്ന് ലോകത്തേക്ക് എത്തുക എന്നുള്ളതാണ് സാലോക്യ മുക്തി എന്ന് പറയുന്നത്. സാരൂപ്യ മുക്തി എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകത്തിലെ എല്ലാവർക്കും ഭഗവാന്റെ അതേ രൂപമാണ് ഉണ്ടാവുക. 4 കൈകളുള്ള ചതുർഭുജ രൂപത്തിലാണ് എല്ലാവരും ഉണ്ടാവുക. ആ ഒരു മുക്തിക്കാണ് സാരൂപ്യ മുക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ അതേ രൂപം നമ്മൾക്ക് കിട്ടും. ഓക്കെ, ഇനി സാമീപ്യ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ പാർശ്വതരായിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ പറഞ്ഞു അർജുനനൊക്കെ ഓരോ ജന്മം എടുക്കും, ഭഗവാൻ അവതാരം എടുക്കുമ്പോഴും ഭഗവാന്റെ കൂടെ വരുന്നുണ്ട് അല്ലെ. നമ്മൾ പറഞ്ഞില്ലേ എല്ലാ പല രൂപത്തിലായിട്ട് അർജുനനൊക്കെ എപ്പോഴും ഭഗവാന്റെ കൂടെ വരുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനത്തെ ആ ഒരു മുക്തിക്കാണ് എന്തെന്ന് പറയുന്നത്? സാമീപ്യ മുക്തി എന്ന് പറയുന്നത്. ഓക്കെ, എപ്പോഴും ഭഗവാന്റെ കൂടെ ഉണ്ടാവാൻ സാധിക്കുക എന്നുള്ളതാണ്. അതാണ് സാമീപ്യ മുക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ 4 പറഞ്ഞു കഴിഞ്ഞില്ലേ. ഇനി അവസാനത്തെയാണ് സാഷ്ടി. സാഷ്ടി എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാന് എത്ര ഗുണങ്ങളാണ് നമ്മൾ പറഞ്ഞത്? 6 ഷഡൈശ്വര്യങ്ങളല്ലേ പറഞ്ഞത്? അത് മുഴുവൻ ഒരാൾക്ക് ലഭിക്കുക, അതാണ് സാഷ്ടി എന്ന് പറയുന്നത് കേട്ടോ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇതാണ്. അപ്പൊ ഇതില് നമ്മൾക്ക് അവ്യക്തഗത ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് രൂപമില്ല എന്ന് കരുതുന്ന ആൾക്കാർക്ക് പക്ഷെ ബ്രഹ്മജ്യോതി വരയ്ക്ക് എത്താനേ സാധിക്കുള്ളൂ. അവിടെ അപ്പൊ നമ്മൾക്ക് എന്താ വെച്ചാൽ മറ്റേതിലൊക്കെ സേവനം ഉണ്ട് അല്ലെ, ഭഗവാനെ സേവിക്കുക എന്നുള്ള രൂപത്തിലാണ്. ഇപ്പൊ വൈകുണ്ഠ ലോകത്തിലാണെങ്കിലും ഭഗവാനെ നമ്മൾ സേവിക്കുന്നുണ്ട്, ഐശ്വര്യഭാവത്തിലാണെന്ന് മാത്രം. അത് മറ്റേ ആ ഒരു എന്താണ് പ്രൈമറി ശാന്തരസത്തിന്റെ പൂർണ്ണ ഇത് കിട്ടില്ല. അങ്ങനെ ഒരു ഫ്ലൂട്ട് മാരിയൊക്കെ ഭഗവാന്റെ കൂടെ നിൽക്കുന്ന അത്രയ്ക്കും ഇതുണ്ടാവില്ലെങ്കിലും ഭഗവാനെ ഒരു ഐശ്വര്യഭാവത്തിൽ നമ്മൾ ചെയ്യിക്കുകയും ഭഗവാനെ സേവിക്കുകയും ചെയ്യുന്നതാണ് വൈകുണ്ഠ ലോകത്തിൽ നമ്മളുടെ ഒരു ഇതെന്ന് പറയുന്നത്. അത് ആ ഭഗവാന്റെ അതേ രൂപം തന്നെയായിരിക്കും എല്ലാവർക്കും. ചതുർബാഹു രൂപത്തിലാണ് എല്ലാ പുരുഷന്മാരും ഉണ്ടാവുക. ഇവിടുന്ന് പോയ ആൾക്കാര് സ്ത്രീകളാണെങ്കിൽ ലക്ഷ്മി രൂപത്തിലാണ് ഉണ്ടാവുക. ഓക്കെ, അതാണ് അവിടുത്തെ പ്രത്യേകത. ഓക്കെ, അത് കഴിഞ്ഞ് ഇനി അടുത്തതിലാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? പക്ഷെ ഗോലോക വൃന്ദാവനം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അവിടെ എത്തുമ്പോഴാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? ഈ സേവ പൂർണ്ണമായിട്ടും ഭഗവാനെ നമ്മൾ എങ്ങനെ മനസ്സിൽ കണ്ട് ഭഗവാനെ കാണുന്നുവോ അതേ രീതിയിൽ നമ്മൾക്ക് ഇരിക്കാൻ. അതായത് ഒരു അമ്മയുടെ രൂപത്തിലാണ് ഭഗവാനെ കാണുന്നത് എന്നുണ്ടെങ്കിൽ യശോദ മാതാവിന്റെ ആ ഒരു ഇത് നമ്മൾക്ക് അവിടെ ലഭിക്കും. അവര് യശോദ മാതാവ് ആവുന്നല്ല, അതേ ഇതില് അവിടെ എന്താണ് കൂടുതൽ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ലെക്ചർ നമ്മൾ കേട്ടതാണ്. അതിലെന്താ പറയുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾക്ക് പാർഷ്യാലിറ്റി ഇല്ല. കാരണം അവിടെ ഒരു ഭഗവാൻ അല്ല എന്നാണ് പറയുന്നത്. നമ്മൾക്ക് ഓരോരുത്തർ ഇപ്പൊ നമ്മൾ രാസലീലയിൽ എന്തായിരുന്നു, ഓരോരുത്തർക്കും ഓരോ ഭഗവാൻ വന്ന് രാസലീല നൃത്തമാടുന്ന മാതിരിയല്ലേ ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഭഗവാനുള്ള മാതിരി നമ്മൾക്ക് ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ എത്ര നന്നായിട്ടുണ്ടാവും അല്ലേ അവിടെ പോയി കഴിഞ്ഞാല്. അപ്പൊ ഇതാണ് മുക്തികൾ കേട്ടോ. നിക്ലേശോധികരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹീകതിർദുഃഖം ദേഹവദ്ഭിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തി ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഈ അവ്യക്തഗത ബ്രഹ്മം എന്ന് പറയുന്ന ആ ഒരു ലെവലിൽ ഭഗവാനെ കാണുന്ന ആൾക്കാർക്ക് എന്താണ് പറയുന്നത്? പുരോഗമനത്തിന് പ്രയാസമേറും. എന്താ കാരണം? നമ്മുടെ മനസ്സിൽ നമ്മൾ ധ്യാനിക്കുകയാണ്. ഇതിൽ അഷ്ടാംഗ യോഗയാണ് അധികവും ഇതിൽ വരുന്നത് കേട്ടോ. അങ്ങനത്തെ ആൾക്കാർ അത്തരം യോഗ പ്രോസസ്സിൽ കൂടെയാണ് ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ ഉള്ളിൽ നമ്മൾ ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെളിച്ചത്തിനെ ധ്യാനിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ആണോ? നിങ്ങൾ പറയൂ. മനസ്സിലെ ഏതെങ്കിലും ഒരു രൂപം കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എന്താ വരുന്നത്? ഓടക്കുള്ളിൽ ഓടുന്ന ഒരു കൃഷ്ണന്റെ രൂപം വരും അല്ലെ. നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ രൂപം വരും. നമ്മൾ പിക്ചറിൽ കാണുന്ന രൂപം. നമ്മൾക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞ ഉണ്ണിക്കണ്ണനായിട്ട് തന്നെയാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക, അത് വേറെ കാര്യം. പക്ഷെ രൂപത്തിൽ നമ്മൾ കാണുമ്പോൾ എപ്പോഴും ആ ഒരു ചതുർബാഹുവായിട്ടുള്ള ഒരു രൂപത്തിലല്ലേ വരുന്നത്. അപ്പൊ അങ്ങനത്തെ രൂപം വരും. ആ രൂപം ഇല്ലാണ്ട് ഭഗവാനെ ഒന്ന് മനസ്സിൽ ധ്യാനിക്കാൻ ശ്രമിച്ചു നോക്കൂ. എളുപ്പമാണോ? ഏത് രൂപം ഇല്ലാണ്ട്. ഇപ്പൊ നമ്മൾ ഗണപതി എന്ന് പറഞ്ഞ ഗണപതിയുടെ രൂപം നമ്മൾക്കുണ്ട്, ദുർഗ എന്ന് പറഞ്ഞ ദുർഗന്റെ ഒരു രൂപമുണ്ട്, അയ്യപ്പൻ എന്ന് പറഞ്ഞ അയ്യപ്പന്റെ ഒരു രൂപമുണ്ട് അല്ലെ. ആ രൂപം ഉള്ളത് കൊണ്ടാണ് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് എളുപ്പത്തിൽ സാധിക്കുന്നത്. രൂപമില്ലെങ്കിൽ അത്തരം ഓരോ ആളുമായിട്ട് കണക്ഷൻ നമ്മൾക്ക് കിട്ടില്ല. ഒരു രൂപത്തിനോടാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ, ഒരു രൂപത്തിനോടാണ് നമുക്ക് കംപ്ലൈന്റ് പറയാൻ പറ്റുള്ളൂ, ഒരു രൂപത്തിനോടാണ് നമുക്ക് കൊഞ്ചാൻ പറ്റുള്ളൂ അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു രൂപമില്ലാത്ത മുമ്പിൽ ഇരിക്കുന്ന ഈ എയറിനെ നോക്കി കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് സ്നേഹിക്കൂ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഇല്ല. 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 അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്താണ്, വ്യക്തിശൂന്യമായ ഭാവത്തില് ആസക്തചിത്തരായവർക്ക് പുരോഗമിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. രണ്ടാമത്തെ കാര്യം, ഇത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നുണ്ടെങ്കിൽ അത് അത്ര എളുപ്പമല്ല അല്ലെ. നമ്മുടെ മനസ്സിനെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ സമാധി ലെവലിലേക്ക് എത്തുക എന്ന് പറയാനായിട്ട് ഒരുപാട് വർഷങ്ങൾ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഒരു ജന്മം കൊണ്ടൊന്നും നമ്മൾക്കത് സാധ്യമല്ല എന്നുള്ളതാണ് അടുത്ത പോയിന്റ് കേട്ടോ. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളിൽ നിന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ ഇവിടെ എന്താ നമ്മൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് നമ്മൾക്ക് എന്ത് തന്നിട്ടുള്ളത്, ഈ വിഗ്രഹങ്ങൾ തന്നിട്ടുള്ളത് ഭഗവാന്റെ. കൃഷ്ണ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും കൃഷ്ണന്റെ വിഗ്രഹം ഒരേമാതിരി ഉണ്ടാവുക അല്ലെ. നമ്മൾക്ക് എവിടെ നമ്മുടെ കൃഷ്ണന്റെ വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് കൃഷ്ണനാണ്. അല്ലാന്നുണ്ടെങ്കിൽ ശ്രീരാമന്റെ കണ്ടു കഴിഞ്ഞാൽ ശ്രീരാമനാണ്, ഗണപതി കണ്ടു കഴിഞ്ഞാൽ ഗണപതിയാണ്, നമുക്ക് തിരിച്ചറിയും അല്ലെ. അതിന് പ്രത്യേക ഒരു രൂപമുണ്ട്. ആ ഒരു രൂപത്തിൽ മാത്രമാണ് ഗണപതി ഉണ്ടാവുള്ളൂ, ആ ഒരു രൂപത്തിൽ മാത്രമാണ് കൃഷ്ണൻ ഉണ്ടാവുള്ളൂ, ആ ഒരു രൂപത്തിൽ മാത്രമാണ് അയ്യപ്പൻ ഉണ്ടാവുള്ളൂ അല്ലെ. അതുകൊണ്ട് നമുക്ക് അറിയാം. അപ്പൊ അതാണ് അംഗീകൃത രൂപം എന്ന് പറയുന്നത്. ഓക്കെ. അപ്പൊ നമ്മൾ കൃഷ്ണനെ നമ്മളെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞിട്ട് കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഉള്ളിൽ സന്നിഹിതനാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് ഈ പ്രാണപ്രതിഷ്ഠ നടത്തണം, കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ചെയ്യണമെന്ന് ആവശ്യമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ മഞ്ജുള കൊണ്ടുപോയിട്ട മാല വന്നു കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിൽ പോവില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. അപ്പൊ ക്രൂരമ്മ വിളിച്ചു കഴിഞ്ഞാൽ ക്രൂരമ്മയുടെ കഥ അറിയാലോ അല്ലെ. ക്രൂരമ്മ അത്രയും ഏകാദശി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് ഏകാദശി വരുന്നത്. ക്രൂരമ്മയാണ് അന്ന് പറയുന്നത് അന്ന് ഏകാദശിയാണ് എന്ന് പറഞ്ഞ വ്രതം നോക്കുമ്പോ ആരോ വന്നിട്ട് പറയൂ ഇന്ന് ഏകാദശി അല്ല, ക്രൂരമ്മ നാളെയാണ്. അല്ലല്ല, ഞാൻ എന്നും കല്ല് വെച്ചിട്ടാണ്. അന്നെന്ന് പറയുമ്പോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദിവസ കലണ്ടറൊന്നും ഇല്ല. അപ്പൊ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 15 അപ്പൊ ഒരു ദിവസം ഏകാദശി കഴിഞ്ഞാൽ കല്ലുകൾ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ദിവസങ്ങൾക്ക് ശേഷം ഏകാദശി വരുന്ന എന്നുള്ള മാതിരിയാണ്. അപ്പൊ ചിലപ്പോ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം അല്ലെ. പക്ഷെ അതിന്റെ നോളജ് ഉള്ള ആൾക്കാർക്ക്, ഈ ആസ്ട്രോളജി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് അറിയാൻ വേണ്ടുന്ന ഏകാദശി എന്നാണ് കറക്റ്റ് ആയിട്ടെന്ന്. അപ്പൊ അങ്ങനെ ഒരു ദിവസം മാറുകയാണ്. അപ്പൊ എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത്, ക്രൂരമ എന്നാണോ ഏകാദശി എന്ന് പറയുന്നത് അത് തന്നെയാണ് ഏകാദശി, അതിന് മാറ്റമില്ല എന്നുള്ളതാണ്. അത്രയും ഭക്തവത്സലനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ തെരുവിൽ പലയിടത്തും, അപ്പൊ നമ്മൾക്ക് അറിയാലേ തപാൽ പെട്ടിയിൽ ഇപ്പൊ പണ്ട് ഇവ ചുവന്ന തപാൽ പെട്ടികൾ ഉണ്ടായിരുന്നു. അതിൽ കൊണ്ടുവന്ന് എടുത്തിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ 4 മണിക്കോ അങ്ങനെ ഒരു പർട്ടിക്കുലർ ടൈമിൽ വന്നു കഴിഞ്ഞിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ആ എഴുത്തുകളൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകും. എന്നിട്ട് അവർ അയക്കും, അഡ്രസ് നോക്കിയിട്ട് അയക്കും. അപ്പൊ ഈ തപാൽ പെട്ടികളിൽ അതിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആയിട്ട് എവിടേക്ക് എത്തും, നമ്മൾ ഏത് ഡെസ്റ്റിനേഷനാണോ അഡ്രസ് ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അവിടേക്ക് എത്തും. കറക്റ്റ് ആണല്ലോ അല്ലെ. അതുപോലെ തന്നെയാണ് ഭഗവാനെ നമ്മൾ വിളിക്കുമ്പോ ഈ എന്താണ് ഈ അർച്ചവിഗ്രഹം, നമ്മൾ വിഗ്രഹത്തിൽ നോക്കിയിട്ട് ഭഗവാനോട് കൃഷ്ണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വിളി എവിടെ വരെ എത്തുന്നു, ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുന്ന ആ ഭഗവാനിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. പക്ഷേ എന്താ അടുത്ത ഒരു പോയിന്റ് എന്താ അവിടെ പറയുന്നത്, ഇതിന് പകരം നമ്മളിപ്പോ വേറെ ഒരു പെട്ടി ഉണ്ടായിരുന്നു, ശരിക്കും തപാൽ പെട്ടി എന്ന് പറഞ്ഞാൽ റെഡ് കളറിൽ നമുക്ക് അറിയാലോ കണ്ടു കഴിഞ്ഞാൽ. അതിന്റെ അപ്പുറത്ത് ഒരു വെള്ളപ്പെട്ടി ഇരിക്കേണ്ടി ഇതേമാതിരി തന്നെ. അപ്പൊ ആ പെട്ടിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അത് പോസ്റ്റ് ഓഫീസിലേക്ക് എത്തുമോ? ഹരേ കൃഷ്ണ, ഇല്ല. കാരണം അത് അംഗീകൃതമായിട്ടുള്ള ഇതിൽ നിന്ന് മാത്രമാണ് ഒരു എഴുത്തുകൾ എടുത്തിട്ട് പോവുള്ളൂ. അപ്പൊ എന്ത് വേണം, അംഗീകൃതമായിട്ടുള്ള രൂപത്തില് വേണം. അപ്പൊ ഏതോ ഒരു പടം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ട്, നമ്മൾ ഏതോ ഫിലിം സ്റ്റാറിന്റെ പടം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇത് കൃഷ്ണനാണെന്ന് പറഞ്ഞ് പൂജിച്ചു കഴിഞ്ഞാൽ കൃഷ്ണന്റെ അടുത്ത് എത്തില്ല. മനസ്സിലാവുണ്ടോ പറയണത്? അതാണ് അംഗീകൃത രൂപത്തിൽ തന്നെ നമ്മൾ പറയണം. അപ്പൊ എല്ലാം ഭഗവാനില്ല. നിങ്ങൾ അപ്പൊ ചില ആൾക്കാരൊക്കെ പറയുമ്പോൾ ഇങ്ങനെ വാദിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്, എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും ഭഗവാനല്ലേ, ആരെങ്കിലും വെച്ച് പൂജിച്ചാൽ പോരാ. അങ്ങനെയല്ല, അംഗീകൃത രൂപത്തിൽ വേണം നമ്മൾ പൂജിക്കാനായിട്ട്. അത് ഭഗവാനിലേക്ക് എത്തിക്കോളും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് എന്ത് തന്നിട്ടുള്ളത്, അർച്ചവിഗ്രഹം തന്നിട്ടുള്ളത്. അത് പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ നമ്മൾ കൃഷ്ണാവതാരം പോലെ രാമാവതാരം പോലെയാണ് നമ്മുടെ പൂജാ റൂമിലിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു കോണില് നമ്മൾ വെച്ചിട്ടുള്ള ആ ഭഗവാന്റെ ഫോട്ടോ ആവട്ടെ, ഒരു പേപ്പർ പീസ് ആവട്ടെ, എന്തായിരുന്നാലും അതെന്താണ്, ഭഗവാന്റെ അവതാരമാണ്. ആ ഭാവത്തോട് കൂടിയിട്ട് വേണം ആ ഭഗവാനെ കാണാനായിട്ട് എന്ന് പറയുകയാണ് ഇവിടെ. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീനാചിരാത് പാർത്ത മയ്യാവേശിത ചേതസാം. ഹേ പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്
സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ നോക്കൂ, ഭഗവാൻ വന്നിട്ട് നോക്കൂ, നമ്മൾ ഈ ഇവിടെ പിക്ചറിൽ കാണുന്നില്ലേ, ആ സമുദ്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ലൈഫാണ്. അതിൽ ഈ പൊങ്ങി കിടക്കുന്ന മാതിരി കാണുന്നത് ആരാണ്? നമ്മളുടെ ആത്മാവാണ്. മനസ്സിലാവുണ്ടോ? നമ്മൾ അങ്ങനെ പൊങ്ങി കിടക്കണം, ആ ഒരു നമ്മുടെ ലൈഫാണ് ഇവിടെ കാണിക്കുന്നത് മുഴുവൻ കേട്ടോ. അപ്പൊ എത്രത്തോളം അത് ഈ സമുദ്രത്തിൽ ഇങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ്? നല്ല സുഖാണെന്ന് തോന്നുന്നുണ്ടോ ഇങ്ങനെ കാണുമ്പോ? എന്താ തോന്നണേ? എന്തൊക്കെ അപകടങ്ങളാ ഉള്ളത് ആ സമുദ്രത്തില്? ഹരേ കൃഷ്ണ. വെള്ളം കുടിക്കും. ഒന്ന്, നീന്താൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ നീന്താൻ ബുദ്ധിമുട്ടാണ്, ഉപ്പുവെള്ളമാണ്, നല്ല പ്രാക്ടീസുള്ള ആൾക്കാർക്കാണ് സമുദ്രത്തിൽ നീന്താൻ പറ്റുള്ളൂ, അത് പോട്ടെ. പിന്നെയോ അതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ്? വലിയ വലിയ തിമിംഗലങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് വേണമെങ്കിൽ നമ്മളെ തിന്നു കളയും. വിഴുങ്ങും, അല്ലാതെ കടിക്കും, എല്ലാം ചെയ്യും. എല്ലാ ഉപദ്രവങ്ങളും നമുക്ക് അതിന്റെ ഉള്ളിലുണ്ട്. പിന്നെയോ എന്തെങ്കിലും ചുഴലിക്കാറ്റോ അങ്ങനത്തെയൊക്കെ വന്നു കഴിഞ്ഞാലോ നമ്മൾ പിന്നെ ഉള്ളിലേക്ക് തന്നെ മുങ്ങിപ്പോകും എന്നുള്ളതാണ്. വേറെ ഗതിയൊന്നുമില്ല അല്ലെ നമ്മൾക്ക് അതിന്റെ ആ ശക്തിയില്. അപ്പൊ ഏത് തരത്തിലാണെങ്കിലും അത്രയും എപ്പോഴും ഓരോ സ്റ്റെപ്പിലും നമ്മൾക്ക് എന്താണ്? അപകടമാണ് അല്ലേ? അപ്പൊ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഭൗതിക ജീവിതം എന്ന് പറയുന്നതും. നമ്മൾക്ക് തോന്നുകയാണ് എന്തെന്ന് നമ്മള് സന്തോഷിക്കുന്നു എന്നുള്ളത്. ആ സന്തോഷങ്ങളൊക്കെ വളരെ ചെറിയ ഒരു നിമിഷ നേരത്തേക്ക് മാത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് അടുത്ത് കാണാം കേട്ടോ. അതാ ഇത് നോക്കൂ, ഇവിടെ ഒരു മരം കാണുന്നില്ലേ? ഈ മരം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതമാണ് കേട്ടോ. നമ്മുടെ ലൈഫാണ് ഈ മരം എന്ന് പറയുന്നത്. അതിലെല്ലാം നമ്മളാണ്, നമ്മുടെ ആ ലൈഫ് വെച്ചിട്ടിരിക്കുന്ന നമ്മളാണ് ഇവിടെ തൂങ്ങി കിടക്കുന്നത്. കാണുന്നില്ലേ? നമ്മുടെ ആത്മാവ് വെച്ചോളൂ, അത് നമ്മളിങ്ങനെ തൂങ്ങി കിടക്കാണ്. അവിടെ താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? എന്തെങ്കിലും മരിച്ചു ഘോര സർപ്പങ്ങളാണ് താഴെ ഉള്ളത്. ഓക്കെ, അതിന് കൈ വിട്ടാൽ. ഇനി അവിടെ മേലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് 2 എലികളെ കാണുന്നുണ്ടോ? ഒരു വെള്ള എലിയുണ്ട്, ഒരു കറുത്ത എലിയുണ്ട്. അത് എന്തിനാണ് റെപ്രസെന്റ് ചെയ്യണമെന്ന് അറിയോ? വെള്ള എലി പകലും കറുത്ത എലി രാത്രിയുമാണ്. ഓക്കെ, ഓരോ ദിവസവും നമ്മളുടെ ആയുസ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓരോ പകൽ കഴിയുമ്പോഴും ഓരോ രാത്രി കഴിയുമ്പോൾ നമ്മുടെ ആയുസ് എന്താ ചെയ്യണേ? കുറഞ്ഞുകൊണ്ടിരിക്കുക. അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് അവർ കാണുന്നത്. അവര് എലികൾ എന്താ ചെയ്യണത്? ആ കൊമ്പ് ഇങ്ങനെ കരണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ കരണ്ട് ഒരു ലെവൽ എത്തി കഴിയുമ്പോൾ എന്തുണ്ടാവും? ആ കൊമ്പ് ഒടിഞ്ഞു വീഴും അല്ലെ? ആ ഒടിഞ്ഞു വീഴുന്നോട് കൂടിയിട്ട് ഇയാൾ എവിടേക്കാ പോവാൻ പോണത്? താഴത്തേക്ക്. ഇതാണ് നമ്മളുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഈ താഴ് സർപ്പങ്ങളുള്ളതാണ് നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മളുടെ ലൈഫിലത്തെ ഓരോ പ്രശ്നങ്ങളാണ് ഈ ആന നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അത് എപ്പോഴും എന്താ ചെയ്യുന്നത്? മരം ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാളുടെ അവസ്ഥ എന്താണ്? എപ്പോഴും നമ്മൾ ദുഃഖങ്ങളിലും പ്രശ്നങ്ങളും പെട്ട് അങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. മേലെ നമ്മുടെ രാത്രിയും പകലുകളും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ കൊമ്പ് എപ്പോ വേണമെങ്കിലും താഴെ വീഴാം. താഴെ വീണ് കഴിഞ്ഞാൽ നമ്മൾ സർപ്പങ്ങളുടെ ഇടയിലേക്കാണ്. അതാണ് നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത് കേട്ടോ. ഈ താഴെയുള്ളത് അതിലേക്ക് നമ്മൾ വീഴും. പക്ഷെ ഇപ്പുറത്ത് ആരാ ഉള്ളത്? ഭഗവാൻ ഉള്ളത് അല്ലെ? ആ ഭഗവാൻ ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൈ പിടിച്ച് ഒരു കൈ ഒന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ കയ്യിലേക്ക് എത്തും. ശരിയല്ലേ പറയുന്നത്? അല്ലേ? അതിന് മേലെന്താ കാണുന്നേ? ഒരു തേനീച്ചക്കൂടുണ്ട്. തേനീച്ചക്കൂടിന്ന് ഓരോ തുള്ളി തേൻ എപ്പോഴെങ്കിലും ഒന്ന് ഒറ്റി വീഴുന്നുണ്ട്. അപ്പൊ ഇയാൾ എന്താ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നാവ് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ആ തേൻ എടുക്കുകയാണ്. അത് എല്ലായ്പ്പോഴും ഇല്ല, എപ്പോഴെങ്കിലും ഒരു ഡ്രോപ്പ് മേലിന് താഴെ വീഴും. ആ തേനാണ് നുകർന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിലെ സുഖങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോ ഭഗവാൻ വിളിക്കുമ്പോ ഇയാള് അത് പിടിവിടാൻ തയ്യാറല്ല, ഭഗവാന്റെ കയ്യിലേക്ക് കൊടുക്കാൻ തയ്യാറല്ല. എന്താ കാരണം? എനിക്ക് എപ്പോഴെങ്കിലും ഒരു തേൻ കിട്ടും, അടുത്ത തേൻ ഇപ്പൊ വരും, ആ തേനും കൂടി കുടിച്ചിട്ട് പോവാം എന്നാണ് അയാളുടെ മനസ്സിൽ വരുന്നത്. പക്ഷെ ഏത് അവസ്ഥയാണെങ്കിലും അത്രയും ഭീകരമായ അവസ്ഥയിൽ നിന്ന് ഭഗവാൻ ഇങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അടുത്തേക്ക് വരൂ എന്നും പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ അതിന് തയ്യാറല്ല. നമ്മൾ ഏതുമ്മലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ? എപ്പോഴാണ് നമുക്ക് തേൻ കിട്ടുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഒരു പിക്ചർ കിട്ടിയപ്പോ? ഹരേ കൃഷ്ണ. അപ്പൊ എന്താ വേണ്ടത്? ദേവയാനി മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യൂ, അത് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് അവിടുന്ന്. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ പറയുന്നത്? ഇല്ല, കേൾക്കുന്നു.
അപ്പൊ ഇപ്പൊ എന്താണ് ഇപ്പൊ പറയുന്നത്? അപ്പൊ എന്താണ് നമ്മൾ ചെയ്യണത്? അപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മളുടെ ചെറിയ ചെറിയ സുഖങ്ങളൊക്കെയാണ് ഈ മേലെ കാണിക്കുന്ന ഈ തേന്. ആ തേൻ എപ്പോഴെങ്കിലും ഒരു തുള്ളിയാണ് വരാൻ പോകുന്നത്, അല്ലെ? അത് പെർമനന്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന പറയാൻ പറ്റുമോ? ഇല്ല. ആ തേൻ വരുന്നതിന് ഉള്ളിൽ എപ്പോ വേണമെങ്കിലും നമ്മുടെ ഈ മരക്കൊമ്പ് താഴെ വീഴാം, അല്ലേ? കറണ്ട് കണ്ട അറ്റമെത്താറായിട്ടില്ലേ? അപ്പൊ എവിടേക്കാണ് നമ്മൾ വീഴാൻ പോകുന്നത്? വീണ്ടും അടുത്ത ജന്മത്തിലേക്ക്, വീണ്ടും എവിടേക്കാണ്? ജന്മ മൃത്യു ജരാവ്യാധി, ആ ദുഃഖങ്ങളിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. നമ്മൾക്ക് കാണിച്ചു തരാണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? എത്രയും പെട്ടെന്ന് ഭഗവാൻ ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി പിടിച്ചുകൊണ്ടിരിക്കേണ്ട, ആ കയ്യിലേക്ക് കയറി പിടിക്കുക. അത് എത്ര നല്ല രീതിയിലാണ് വരുന്നത്. ഒരു വിമാനം കൊണ്ട് വന്നു കഴിഞ്ഞാൽ വിമാനത്തിൽ കൊണ്ടുപോകാനാണ് വരുന്നത്. എന്നിട്ട് പോലും നമ്മൾ അവിടെ കൈവിടാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പൊ എന്ത് വേണം? എത്രയും പെട്ടെന്ന് ഭഗവാന്റെ കയ്യിൽ പിടിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തണം എന്നുള്ളതാണ് ഭഗവാൻ ഇപ്പോഴും കൈനീട്ടിക്കൊണ്ടാടിയിരിക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നതാണ്. ഈ ബ്രഹ്മാവിന്റെ ഒരു കഥയുണ്ട് കേട്ടോ. അല്ല, ഇന്ദ്രന്റെ അല്ലേ? ആ ബ്രഹ്മ, അതെ പുരുഷനായ. ശരി, അടുത്ത ശ്ലോകം പറയാം, അവസാനം പറയാം. സോറി. മയ്യേവ മനഃ മയീ ബുദ്ധിം നിവേശയ നിവശ്യസി മയ്യേവ അത ഊർധ്വം ന സംശയക. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മയ്യേവ മനാദുസം, പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ എന്ത് ചെയ്യാനാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്? ഭഗവാനില് എപ്പോഴും ശ്രദ്ധ വെക്കുക. ഇവിടെ എന്താണ് ഈ പിക്ചറിൽ കാണുന്നത് എന്ന് കണ്ടോ? കൃഷ്ണനും കോപന്മാരും എല്ലാവരും കൂടിയിട്ട് പോയിരുന്നിട്ട് ബാലലീലകളിലുള്ളതാണ്. ആ കാട്ടിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കാണിക്കുന്നത്. നോക്കൂ, എല്ലാവരും അല്ലേ? അപ്പൊ ഭഗവാൻ, അപ്പൊ എന്തുകൊണ്ടാണ് ഈ ബ്രഹ്മവിമോചന ലീല നടക്കാൻ കാരണം? ബ്രഹ്മാവ് വന്നു കഴിഞ്ഞിട്ട് കാണുന്നത് എന്താണ്? എല്ലാ കുട്ടികളും കോപന്മാരും എല്ലാവരും വന്നിരിക്കുന്നു. എല്ലാവരും അവരവരുടെ പൊതിയിൽ വന്നിട്ട് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഒരാളുടെ പൊതിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് ഭക്ഷണം എല്ലാവരും വായിൽ വെക്കുന്നു. അപ്പൊ ഭഗവാൻ എടുത്ത് കുറച്ചെടുത്തിട്ട് ഒരു കുട്ടിയുടെ വായിൽ കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴേക്കും അയ്യോ അത് നല്ല ഭക്ഷണമാണ് എന്ന് പറഞ്ഞിട്ട് അവന്റെ വായയുടെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് കഴിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ബ്രഹ്മാവ് പറയണം, അയ്യോ ഒരിക്കലും എന്റെ ഭഗവാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മൾ ഇച്ചിൽ കഴിക്കുന്നത് തന്നെ മോശമാണ്, അതും പോരാണ്ട് വായയിൽ വെച്ച ഭക്ഷണം എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ബ്രഹ്മവിമോഹന ലീല നടത്തുക. എന്നിട്ടാണ് എല്ലാവരും കട്ടുകൊണ്ട് പോകുന്നത്. ഓക്കെ, ആ ഒരു ഇത്. അപ്പൊ ഇവിടെ അതാ പറയുന്നത്, ആ ഭഗവാന് ഒരിക്കലും ഒരു വ്യത്യാസമില്ല. ഭഗവാന്റെ സുഹൃത്തുക്കള് അത്രയും സ്നേഹമാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഇവര് ഓരോരുത്തരും ഇരിക്കുമല്ലോ. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തിരിക്കുമ്പോ എല്ലാവരും നേരെ തിരിഞ്ഞിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. പരസ്പരം കുറെ പേരുണ്ടാവുമ്പോ ഒരാളുടെ പുറം തിരിഞ്ഞിട്ടായിരിക്കും ഇരിക്കുക, ഒരാളുടെ മുമ്പിലേക്ക് നേരെ നോക്കിയിട്ടായിട്ടും ഇരിക്കുന്നുണ്ടാവുക, അല്ലെ? അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുക. പക്ഷേ അവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികൾക്കും ഭഗവാൻ തൊട്ട് മുമ്പിൽ ഇരിക്കുന്ന മാതിരി അത്രേ തോന്നുന്നു. അത് ഭഗവാന്റെ ലീലയാണ്. ഓരോരുത്തർക്കും തോന്നുന്നത് എന്നോട് മാത്രമാണ് ഭഗവാൻ സംസാരിക്കുന്നത്, ഞാൻ മാത്രമാണ് ഭഗവാന്റെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കും അത്ര എപ്പോഴും ഭഗവാൻ ഉണ്ടാവുക. അപ്പൊ അതാണ്. അപ്പൊ ഭഗവാന്റെ മനസ്സിൽ ഭഗവാനെ നമ്മളുടെ ഉള്ളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാല്, ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവും. അതോടൊപ്പം ഭഗവാന്റെ ഉള്ളില് നമ്മളും ഉണ്ടാവും എന്നുള്ളതാണ്. നീ എന്നിൽ തന്നെ വാഴുന്നതാണ്. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ഞാൻ എപ്പോഴും ഉള്ളത് എവിടെയാണ്? ഒരു ശുദ്ധ ഭക്തന്റെ ഹൃദയത്തിലാണ്. നീ ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണ് അത് ആസ്വദിക്കുന്നത്? നമ്മൾ പൂജാറുമ്പിൽ ഭക്ഷണം വെക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഫോട്ടോന്റെ മുമ്പിൽ നമ്മൾ ഭക്ഷണം വെക്കുന്നു. നമ്മൾക്കറിയാം അതിൽ ഭക്ഷണത്തിനൊന്നും കുറവ് വരുന്ന മാതിരി കാണുന്നില്ല എന്ന്. എങ്ങനെയായിരിക്കും ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ടാവുക? എങ്ങനെ ഭഗവാൻ സ്വീകരിക്കുന്നത്? കണ്ണുകൊണ്ട്. കണ്ണുകൊണ്ടാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. ഭഗവാൻ അത് നമ്മള് ഭാവത്തോട് കൂടിയിട്ട് സ്നേഹത്തോട് കൂടിയിട്ട് അത് സമർപ്പിക്കുമ്പോൾ അതൊരു തുളസി ഇല ഇടണം കേട്ടോ. എപ്പോഴും നമ്മൾ പ്രസാദം വെക്കുമ്പോൾ തുളസി ഇല ഇട്ടാലാണ് ഭഗവാൻ സ്വീകരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. തുളസിയും ദേവി കൂടിയാണ് ഭഗവാൻ പ്രസാദം സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഒരു തുളസി ഇല ഇടാൻ മറക്കാതിരിക്കുക. അതിന്റെ ഏകാദശിയും ദ്വാദശി ആകുമ്പോൾ തുളസി ഇല പറിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് അതിന് മുമ്പിലത്തെ ദിവസം തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും കുറച്ച് തുളസി ഇല പറിച്ചു വെക്കുക അതിന് വേണ്ടിയിട്ട്.
അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഈ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയ രൂപമാണ്, സച്ചിദാനന്ദ സ്വരൂപമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ ഓൾറെഡി. അപ്പൊ ഭഗവാന്റെ മന്ത്രം ഉച്ചരിക്കുമ്പോൾ എന്താണ്ടാവുന്നത്, നമ്മൾ ആ ഭഗവാനെ നമ്മൾ നാവിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, നമ്മളിലേക്ക് ഭഗവാൻ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഭക്തിയോടും ബഹുമാനത്തോടും കൂടി വേണം എന്ത് ജപിക്കാൻ, ഹരേ കൃഷ്ണ അത് ജപിക്കാനായിട്ട്. ശബരിയുടെ കഥ അറിയില്ലേ? ഹരേ കൃഷ്ണ, എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. ശബരിയുടെ കഥ അറിയില്ലേ? ശബരിയുടെ കഥ ആർക്കെങ്കിലും അറിയാമോ? അറിയാം. അതിലെന്തൊക്കെയാണ് ശബരി? ശബരി ഒരു പഴം പിന്നെ കടിച്ചു തുപ്പിട്ടല്ലേ? കടിച്ചു തുപ്പിട്ട് ഭഗവാന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മധുരം ഉള്ളതാണെങ്കിൽ ഭഗവാന് കൊടുക്കും അല്ലെ? അപ്പൊ ലക്ഷ്മി തോന്നുന്നുണ്ട് എന്താ ഈ ശബരി ചെയ്യണേ എന്നുള്ളത്. ഓക്കെ, പക്ഷേ അതിന്റെ യഥാർത്ഥ മീനിങ് എന്താണെന്നുണ്ടെങ്കിൽ ശബരിയുടെ നാവിൽ എപ്പോഴും രാമ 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 എന്നാണ്. അപ്പൊ ശബരി കൊടുക്കുന്നത് ആർക്കാണ്? ആദ്യം നോക്കുമ്പോഴും ആർക്കാണ് കൊടുക്കുന്നത്? ഭഗവാനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾക്ക് ആ സ്റ്റോറി മാത്രമേ അറിയൂ. അപ്പൊ എപ്പോഴും രാമ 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 എന്ന് ജപിക്കുമ്പോഴാണ് ഈ വായിലിടുമ്പോൾ അത് ഭഗവാൻ തന്നെയാണ് അത് ആസ്വദിക്കുന്നത്, ശബരിയുടെ വായിലാണെന്നുണ്ടെങ്കിലും. അതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, എപ്പോഴും ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് ചെയ്തു കഴിഞ്ഞാലും എന്ത് ഭക്ഷിച്ചാലും അത് ആർക്കാണ് പോണേ? ഭഗവാനാണ് നമ്മൾ അർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതാണ്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഭഗവാനും രാധാദേവിയും കൂടിയിട്ടാണ്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ രാധാദേവിയാണ്. രണ്ടുപേരും കൂടിയിട്ടാണ് നമ്മുടെ കൂടെ ഉണ്ടാവുക എപ്പോഴും. ഹരേ കൃഷ്ണ മന്ത്രം ഹരേ എന്ന് പറയുന്നത് രാധാദേവിയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഹരേ എന്ന് പറയുന്നതാണ് എല്ലാം ഹരിക്കുക, എല്ലാ പാപങ്ങളും നിന്നും മോചനം തരിക എന്നാണ് ഇതിന്റെ അർത്ഥം. എല്ലാം ഇല്ലാതാക്കുക എന്നുള്ളതാണ്, കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ രാധാദേവിക്ക് കരുണ കൂടുതലാണ്. കാരണം എന്താണ്? അമ്മയുടെ രൂപത്തിലാണ് അല്ലെ? അതുകൊണ്ട് തന്നെ എപ്പോഴും ഭഗവാനെ വിളിക്കുമ്പോൾ രാധാദേവി ചേർത്ത് വിളിച്ചു കഴിഞ്ഞാൽ അതിന് എഫക്ട് കൂടുതലാണ്. കാരണം എന്താണ്? അവര് റെക്കമെൻഡ് ചെയ്യും. അമ്മ എപ്പോഴും അച്ഛനോട് പറയില്ലേ, അവര് സാരില്ല, തെറ്റ് ചെയ്താലും പോട്ടെ, ഇത്തവണത്തേക്ക് ക്ഷമിക്കൂ എന്നുള്ള മാതിരി ഉണ്ടാവുമല്ലോ ആ ഒരു ഭാവം. അതുകൊണ്ട് അപ്പൊ ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഇവിടെ ഹരിദാസ് ഠാക്കൂറിനെയാണ് കാണിക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ആചാര്യനാണ് ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞത്. ഒരു മുസ്ലിം കുലത്തിൽ ജനിച്ച ആളാണ് കേട്ടോ അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. ഓക്കെ, അപ്പൊ ബ്രഹ്മവിമോഹന ലീല ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം മനസ്സിലാവുമല്ലോ ഭഗവാനാണെന്ന്. എന്നിട്ടാണ് ബ്രഹ്മസംഹിതയിലെ ശ്ലോകങ്ങളൊക്കെ പാടുന്നതൊക്കെ. അപ്പൊ എന്നിട്ട് ബ്രഹ്മാവ് എന്നിട്ട് ഭഗവാനോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഞാൻ എപ്പോഴും ഞാനിങ്ങനെ വലിയ ഒരാളാണ്, ബ്രഹ്മലോകത്തിന്റെ അധിപതിയാണെന്നുള്ളൊരു ഭാവത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അതെല്ലാം മറന്ന് പൂർണ്ണമായിട്ട് അങ്ങയുടെ ഒരു ഭക്തനായി മാത്രം എനിക്കൊരു ജന്മം വേണം അങ്ങയുടെ കൂടെ. അങ്ങയുടെ ഏതെങ്കിലും അവതാര ലീലകളിൽ എന്നെയും ഉൾപ്പെടുത്തണം എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ ഒരു ശുദ്ധ ഭക്തനായിട്ട് ഹരിദാസ് ഠാക്കൂറിനെ മാതിരി ഒരു ഭക്തനേ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു രൂപത്തില് ബ്രഹ്മാവ് വന്നിട്ടുള്ളതാണ് ഹരിദാസ് ഠാക്കൂർ കേട്ടോ. അപ്പൊ ഈ ഹരിദാസ് ഠാക്കൂർ വന്നു കഴിഞ്ഞിട്ട് ദിവസം 3 ലക്ഷം നാമങ്ങളാണ് ഹരേകൃഷ്ണ മന്ത്രമാണ് ജപിച്ചിരുന്നത്. 192 റൗണ്ട് ആണ് ജപിക്കാറ്. അപ്പൊ അത്രയും എപ്പോഴും എന്താണ് ഈ നാമജപം കഴിഞ്ഞാലാണ് എന്തെങ്കിലും കഴിക്കുള്ളൂ ഹരിദാസ് ഠാക്കൂർ. അങ്ങനെയാണ് ഹരിദാസ് ഠാക്കൂറിന്റെ കഥ എന്ന് പറയുന്നത്. ഇനി ഒരു വേശ്യ സ്ത്രീ ആയിട്ടുള്ള ഇതുണ്ട്. അപ്പം അതിലെങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് അവിടുത്തെ മുസ്ലിം ഭരണാധികാരികളാണ് അവിടെ ഉണ്ടാവുക അല്ലെ? അവര് ഇദ്ദേഹത്തെ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട്, നാമം ചൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അതീവ സുന്ദരിയായിട്ടുള്ള ഒരു വേശ്യ സ്ത്രീ ഇവരുടെ അടുത്ത്, ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ആ സ്ത്രീ വരുമ്പോ ഹരിദാസ് ഠാക്കൂർ ഒന്നും പറയുന്നില്ല. ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ആയിട്ടുള്ള ആൾക്കാർ ദയവേത് മ്യൂട്ട് ആവുക കേട്ടോ. അപ്പൊ എന്നിട്ട് ഹരിദാസ് ഠാക്കൂർ പറയും ഓക്കെ. എന്നിട്ട് പറയും എന്റെ കൂടെ ഒരു ദിവസം അങ്ങേക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹരിദാസ് ഠാക്കൂർ എനിക്ക് വിരോധമില്ല, പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ എന്റെ ഈ 3 ലക്ഷം നാമജപം ഉണ്ടായി, അത് പൂർത്തിയായിട്ടില്ല, ആ നാമജപം പൂർത്തിയാവണം, അതിനുശേഷം എന്ന് പറയും. ശരിയെന്ന് പറയും. നീ വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ നാളെ വന്നോളൂ എന്ന് പറയും. എന്നിട്ട് ആ സ്ത്രീ അവിടെ വെയിറ്റ് ചെയ്യാണ്. അവിടെ വെയിറ്റ് ചെയ്ത് അവസാനം എന്താണെന്നുണ്ടെങ്കിൽ രാവിലെ ആയി കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ നാമജപം പൂർത്തിയാകുന്നത്. നാമജപം പൂർത്തിയായി കഴിയുമ്പോഴേക്കും വെളിച്ചായി കഴിഞ്ഞല്ലോ. എന്നിട്ട് ആ സ്ത്രീ തിരിച്ചു പോകും. എന്നിട്ട് വൈകുന്നേരം വീണ്ടും വരും. ഇതിങ്ങനെ 2-3 ദിവസം ആവർത്തിക്കുകയാണ്. അപ്പം മനസ്സിലാവും ആ സ്ത്രീക്ക് എന്ത് മനസ്സിലാവും? ഇദ്ദേഹം ശുദ്ധ ഭക്തനാണ്, ഇദ്ദേഹത്തെ അനക്കാനായിട്ട് ഒരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞിട്ട് കാലിന് വീണ് നമസ്കരിക്കുകയാണ്. ഞാൻ വളരെയധികം വലിയ ഒരു തെറ്റാണ് ഞാൻ ചെയ്തത്, അങ്ങ് എന്നെ ഒരു ശിഷ്യയായിട്ട് സ്വീകരിച്ച് എനിക്കും ഹരിനാമ മന്ത്രം ദീക്ഷയായിട്ട് നൽകണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഹരിദാസ് ഠാക്കൂർ അവർക്ക് മന്ത്രം ഉപദേശിച്ച് അവരൊരു ഉത്തമ ഭക്തയായിട്ട് മാറുകയാണ് ചെയ്യുന്നത് ഭഗവാന്റെ. അത്രയും ശുദ്ധഭക്തനായിരുന്നു ഹരിദാസ് ഠാക്കൂർ. ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ
പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ശ്ലോകങ്ങളാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഈ ശ്ലോകത്തില് എട്ടാമത്തെ ശ്ലോകം ഏതായിരുന്നു? ഇതല്ലേ? ഈ എട്ടാമത്തെ ശ്ലോകം തൊട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മയ്യേവ മന ആദർശ. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? നോട്ട് ചെയ്യണേ. മയ്യേവ മന ആദർശ മയി ബുദ്ധി നിവേശയ എന്നാണ് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സും ആർക്ക് വേണ്ടി സമർപ്പിക്കണം? ആർക്ക് വേണ്ടി? ഭഗവാന് വേണ്ടി സമർപ്പിക്കണം അല്ലെ? എല്ലാം ശരണാഗതിയാണത്. പൂർണ്ണമായും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. അപ്പൊ ഹരിദാസ് ഠാക്കൂറിനെ നമ്മൾ കാണിച്ചുല്ലോ. അപ്പൊ അതുപോലെ പൂർണ്ണമായും ഭഗവാന് വേണ്ടി സമർപ്പിക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നീ എന്നിൽ വാഴുന്നാണ് പറഞ്ഞത് അല്ലെ? ഇനി രണ്ടാമത്തെ ശ്ലോകം നോക്കൂ. അത് ചിത്തം സമാധാനം ന ശക്നോഷി മയി സ്ഥിരം. ഇനിയിപ്പോ അപ്പൊ പറയും ഹരിദാസ് ഠാക്കൂറിനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ അത് ചെയ്യാൻ സാധിക്കുമായിരിക്കാം, പക്ഷേ എനിക്ക് അതിന് സാധ്യമല്ല എന്ന് പറയുക. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ അങ്ങനെ നമ്മൾക്ക് പൂർണ്ണമായിട്ടും ഭഗവാനിൽ സമർപ്പിച്ചിരിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. നമ്മൾക്കൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണ് അല്ലെ? അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ സാധനാ ഭക്തി ചെയ്യണം. അതായത് ഇപ്പൊ അതാണ് നമ്മളോട് എന്ത് പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം, അതുപോലെ തന്നെ ഭഗവാനുടെ പ്രസാദം നേദിക്കണം. അപ്പൊ ഇതിന് 9 മാർഗങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ് കേട്ടോ, കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ 9 നവവിധ ഭക്തി എന്നാണ് ഇതിന് പറയുക. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. 9 ആയില്ലേ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. മനസ്സിലായോ? ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഈ 9 തരത്തിലാണ് നമ്മൾക്ക് ഭഗവാനെ ഭക്തി ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ശ്രവണം. കാരണം ഒരു കേൾക്കാതെ നമ്മൾക്ക് ഒരാളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ കേട്ടിട്ടാണ് നമ്മൾക്ക് ആദ്യം ഭക്തി വരുന്നത്. അവർ ഇന്ന മാതിരിയാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത് അല്ലെ? അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതാണ്? ശ്രവണം. അപ്പൊ ശ്രവണത്തിന് ഏറ്റവും അതിന് ഇതായിട്ട് പറയാം നമ്മൾ പരീക്ഷിത മഹാരാജാവിനെയാണ് കേട്ടോ പറയാ. പരീക്ഷിത മഹാരാജാവിനെ പറ്റിയ കഥ എല്ലാവർക്കും അറിയാലോ. പാമ്പ് കടിച്ചു കഴിഞ്ഞിട്ട് 7 ദിവസത്തിനുള്ളിൽ തർഷകൻ കടിച്ച് മരിക്കും എന്നുള്ള ശാപം കിട്ടുകയാണ്. ശൃംഗി എന്ന് പറയുന്നത്. എന്താ കാരണം? ദാഹത്തിൽ വലഞ്ഞിട്ട് ഒരു ശമീക മഹർഷി എന്ന് പറഞ്ഞ മഹർഷിയുടെ ഗുഹയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം ധ്യാനത്തിലായിരുന്നു. അപ്പൊ രാജാവിന് ദേഷ്യം വന്നിട്ട് ഒരു ചത്ത പാമ്പിനെ കൊണ്ടുവന്ന് കഴുത്തിലിടുകയാണ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം അത് അറിയുന്നില്ല. മുനിയാണല്ലോ, പൂർണ്ണ ശ്രദ്ധയിലാണ്. പക്ഷെ മകൻ ശൃംഗി എന്ന് പറയുന്ന ചെറിയ കുട്ടിയാണ്. ഇത് കണ്ട് ദേഷ്യം വന്ന് രാജാവിനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ അച്ഛനെ അപമാനിച്ചില്ലേ, അപ്പൊ അത് കാരണം കൊണ്ട് 7 ദിവസത്തിന് ഉള്ളിൽ നിങ്ങളും പാമ്പ് കടിയേറ്റ് മരിക്കും, തക്ഷകന്റെ വംശമേറ്റ് കടിയേറ്റ് മരിക്കും ശപിക്കുകയാണ്. അന്ന് ബ്രാഹ്മണ ശാപമൊക്കെ ഏൽക്കുന്ന സമയമാണ്. അത്രയും ശുദ്ധ ഭക്തന്മാരാണ് ഉണ്ടായിരുന്നത്, ശുദ്ധ ബ്രാഹ്മണന്മാരാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ശാപം ഏൽക്കുകയാണ്. അപ്പൊ എന്നിട്ട് എന്താണ് അതിനുശേഷം എന്താ ചെയ്യുന്നത്? അദ്ദേഹം ഗംഗാതീരത്ത് വന്നു കഴിഞ്ഞ് ഭഗവാനെ ധ്യാനിക്കാനിരിക്കുമ്പോഴാണ് ശുകദേവ ഗോസ്വാമി വന്ന് അദ്ദേഹത്തിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. വ്യാസദേവന്റെ മകനാണ് ശുകദേവ ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ എന്നിട്ട് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം വെള്ളം പോട്ടെ, ശ്വാസം പോലും എടുക്കാത്ത മാതിരി അത്രയും കോൺസെൻട്രേഷനോട് കൂടിയിട്ടാണ് ആ രാജാവ് ഇരുന്നത്. അപ്പൊ അതാണ് ശ്രവണം. അങ്ങനെ 7 ദിവസം പൂർണ്ണമായും ഭാഗവതം ശ്രവിച്ചുകൊണ്ടാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നത്. അപ്പൊ ശ്രവണത്തിന് എപ്പോഴും ആരാണ് പറയാ? പരീക്ഷിത് മഹാരാജാവ് പറയും. ഇനി കീർത്തനത്തിനോ സുഖദേവ് ഗോസ്വാമിയാണ് ഭാഗവതം പറഞ്ഞു കൊടുത്തത് അല്ലെ? അപ്പൊ സുഖദേവ് ഗോസ്വാമിയെ പറയുക. ഇനി എന്താണ്? വിഷ്ണു സ്മരണത്തിന് എപ്പോഴും പ്രഹ്ലാദിനെയാണ് പറയുക. എപ്പോഴും പ്രഹ്ലാദ് വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും ആരെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്? ഭഗവാനെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നിരുന്നത് അല്ലെ? അതുപോലെ പാദസേവനത്തിന് ലക്ഷ്മി ദേവിയാണ് പറയുക. എപ്പോഴും ഭഗവാന്റെ പാദത്തില് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്? ലക്ഷ്മി ദേവിയാണ് അല്ലെ? അത് കഴിഞ്ഞ പിന്നെ ആരാണ്? അർച്ചനം, വന്ദനം, ദാസ്യം എന്നുള്ളതാണ്. അർച്ചനം എന്ന് പറയുമ്പോൾ അക്രൂരനെ പറയും. അല്ല, അർച്ചന എന്ന് പറയുന്നത് പൃഥു മഹാരാജാവാണ്. വന്ദനം എന്ന് പറയുന്നത് അക്രൂരനാണ്. ദാസ്യം എന്ന് പറയുന്നത് ഹനുമാനാണ്. സാഖ്യം എന്ന് പറയുന്നത് ആരാണ്? സാഖ്യം എല്ലാവർക്കും അറിയില്ലേ? അർജുനൻ.
അത് കഴിഞ്ഞ ആത്മനിവേദനം എന്ന് പറയുന്നത് പൂർണ്ണ സമർപ്പണമാണ്. ആരാണ് പൂർണ്ണമായിട്ട് സമർപ്പിച്ചത് ഭഗവാന്? തന്നെ സ്വയം സമർപ്പിച്ചത് ആരാണ്? തല കാണിച്ചു കൊടുത്തത് ആരാണ് ഭഗവാന്? മഹാബലി. മഹാബലി. തല അങ്ങനെ തന്നെ സമർപ്പിക്കുകയാണ് ചെയ്തത് അല്ലേ? അവിടെ ആത്മനിവേദനത്തിന് മഹാബലിയാണ് പറയാ കേട്ടോ. ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ സ്വയം സമർപ്പിക്കുക എന്നർത്ഥം. അപ്പോ അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടി ചെയ്തിരുന്ന ഒരാളുണ്ട്. അതാരാണെന്ന് അറിയോ? അംബരീഷ് മഹാരാജാവാണ്. അദ്ദേഹത്തിന്റെ കാതുകൾ ഭഗവാന്റെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാം തന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച ഒരാളായിരുന്നു ആര്? അംബരീഷ് മഹാരാജാവ്. നോക്കൂ. അപ്പൊ ഇതാണ്. അപ്പൊ എന്താണ് പറയുന്നത്? സാധനാഭക്തി ചെയ്യണം എന്നാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും തരത്തിൽ എന്ത് ചെയ്യണം? ഭഗവാനെ ഭജിക്കുക എന്നുള്ളതാണ് സാധനാഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭജിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ് പറഞ്ഞത്. അപ്പൊ ആദ്യം എന്താ പറഞ്ഞത്? പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കാൻ പറഞ്ഞു. അത് സാധ്യമല്ലെങ്കിൽ സാധനാഭക്തി ചെയ്യൂ എന്നാണ് പറഞ്ഞത്. ഇനിയോ അടുത്തത് എന്താ പറയുന്നത്? അഭ്യാസേപ്യാസമർത്ഥോസി മത്കർമ്മ പരമോഭവ മദർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ ഭക്തിയുഗ സേവനങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ്? രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, ഭഗവാനെ പൂജിക്കണം, ഭഗവാന് എന്തെങ്കിലും ഒരു പൂവ് അർപ്പിക്കണം, പ്രസാദം ഉണ്ടാക്കണം. ഇതൊക്കെ ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാ പറയുന്നത്? അതിനും പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? എനിക്ക് സമയമില്ല, എനിക്ക് ജോലിക്ക് പോകണം, എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതായത് ഭഗവാന് വേണ്ടി നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ? ഭഗവാന് വേണ്ടിയിട്ട് ഒരു അമ്പലത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഡൊണേഷൻ ചെയ്യുക. അവിടെ അന്നദാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പൈസ കൊടുക്കുക. ഇതൊക്കെ ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങളാണ്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ എന്ത് ചെയ്യുക? സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ദേഹം കൊണ്ട് എന്തെങ്കിലും പണിയെടുത്ത് കൊടുക്കുക ഭഗവാന് വേണ്ടിയിട്ട്. ഒരു അമ്പലത്തിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിലൊരു പാർട്ടാവുക. അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്യുന്നതാണ് സേവ ചെയ്യും ഭഗവാൻ. അല്ലെങ്കിൽ പുസ്തകം, ഭഗവാന് പുസ്തകങ്ങളുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ഭാഗവതം ഉണ്ട് അല്ലെ, വാങ്ങി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ അതാണ് എന്ത് പറയുന്നത്? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറയുന്നത്. ഇതാണ് പരിപൂർണത. ഇവിടെ ആൽബർട്ട് ഫോർഡ് എന്ന് പറഞ്ഞ ഒരാളെയാണ് കാണിക്കുന്നത്. ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ്. ഹെൻറി ഫോർഡിന്റെ പേരക്കുട്ടിയുടെ മകനോ അങ്ങനെ എന്താണ് വരിക, ഗ്രേറ്റ് ഗ്രാൻഡ് സൺ ആണ് ഈ ആൽബർട്ട് ഫോർഡ് എന്ന് പറയുന്നത്. അത്രയും പൈസയുള്ള ഒരാളാണ് അദ്ദേഹം. പ്രഭാതയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോ പ്രഭാത അവരോട് പറയും എന്താണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത്രയും വലിയ കമ്പനിയാണ്, അത്രയും പേരും പുകഴൊക്കെ അല്ലേ, അത്രയും പ്രശസ്തിയുള്ള ഒരാളാണ്. അപ്പോ പറയാണ്, ഈ പ്രശസ്തിയേക്കാൾ കൂടുതൽ പ്രശസ്തി നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുക എന്നറിയോ? ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്. കാരണം നിങ്ങളുടെ ഈ പ്രശസ്തി എന്ന് പറയുന്നത് നിങ്ങൾ മരിക്കുന്നതോടുകൂടി തീരും. പക്ഷേ ഭഗവാന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാലാകാലം നിലനിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മായാപൂര് വെസ്റ്റ് ബംഗാളിലുള്ള ഒരു സ്ഥലമാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജനനസ്ഥലമാണ് അവിടെ മായാപൂര് വന്നു കഴിഞ്ഞിട്ട് ഒരു അമ്പലം സ്ഥാപിക്കുന്നുണ്ട്. അവിടെ ഒരു പ്ലാനറ്റോറിയം സ്ഥാപിക്കുന്നുണ്ട് അവിടെ. അപ്പൊ അതിനു വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യൂ എന്ന് പറയാണ്. എന്നിട്ട് അതിന്റെ പകുതി, ഇപ്പൊ ഒരുമാതിരി അത് അവസാനത്തെ ഘട്ടത്തിലാണ് ആ അമ്പലത്തിൻ്റെത്, പകുതി എമൗണ്ട് ആ ബിൽഡിംഗ് കെട്ടണേന്റെ അത്രയും വലിയ ഒരു ഇതാണ്, ടാർഗറ്റ് ആണ്. അതിന്റെ പകുതി എമൗണ്ട് ഇവരാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. അദ്ദേഹം അതിനുശേഷം എന്തോ അംബരീഷെന്നോ മറ്റോ ആണ് പേര് സ്വീകരിച്ച് ദീക്ഷ എടുത്തുകൊണ്ട് ശുദ്ധഭക്തനായിട്ട് കഴിയുന്ന ഒരാളാണ്. ഇപ്പോഴും അവർ കമ്പനിയൊക്കെ നടത്തുന്നുണ്ട്. അതെല്ലാം നമ്മളോട് ഭഗവാൻ ഏത് വിട്ടുകൊടുക്കാൻ പറയുന്നില്ല. പക്ഷേ നമ്മളുടെ ലഭിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും കുറച്ചെങ്കിലും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾ 10 രൂപ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ 10 ഇരട്ടിയോ 1000 ഇരട്ടിയോ ആയിട്ടാണ് ഭഗവാൻ നമുക്ക് തിരിച്ചു തരിക എന്ന് ആലോചിക്കണം. കാരണം ഭഗവാൻ ഒരിക്കലും നമുക്ക് കടം വെക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിലൊരു നഷ്ടമില്ല. കാരണം അതിന് 10 മടങ്ങ് ഇരട്ടിയായിട്ട് നമുക്ക് ഭഗവാൻ തിരിച്ചു തരും എന്നുള്ളതാണ്. ഇപ്പൊ ഇവരെയൊക്കെ ലൈഫ് കണ്ടാൽ നമുക്ക് അറിയാലോ അല്ലെ, അവർക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത്രയും പൈസയാണ് അമ്പലത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സമർപ്പിച്ചത്. ഇപ്പോഴും ആ കമ്പനി എത്ര വലിയ നിലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെല്ലാം ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിൽ ഒരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കുന്നതാണ്. നമുക്കൊരു 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു 50 പൈസ ഭഗവാന് വേണ്ടി, ആ ഒരു രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം ഭഗവാന് വേണ്ടി. കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതയിൽ എത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ, ഇങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലെ ഭഗവാനോടുള്ള ഒരു ആകർഷണം ഭഗവാൻ വരുത്തുന്നതാണ് പറയുന്നത്. പിന്നെ പതിയെ സാധന ഭക്തി ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് നമുക്ക് വരും. ഭഗവാനെ നാമം ജപിക്കാനുള്ള ഇൻട്രസ്റ്റ് നമുക്ക് തരും. ഇപ്പൊ ഇവരും ഇപ്പൊ അംബരീഷ് എന്നുള്ള പേരിലാണ് ഉള്ളത്. അദ്ദേഹം നാമം ജപിക്കുന്നുണ്ട്. അന്ന് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല.
അപ്പോഴാണ് പറയുന്നത് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ കുറച്ച് പൈസയെങ്കിലും ചെയ്ത് സഹായിക്കുമെന്ന് പറയുന്നത്. ആ സഹായിച്ചതിന് ശേഷം അയാളുടെ ലൈഫ് ആകെ മാറി എന്നുള്ളതാണ്. ഒരു ശുദ്ധഭക്തനായിട്ട് മാറി. ഇവിടെ ഇസ്കോണിന്റെ ഇതാണ് പറയുന്നത് കേട്ടോ. നമ്മള് പഠിക്കുന്ന അമ്പലമാണ്. അപ്പൊ ഇവര് ഡൊണേഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പഠിക്കുന്ന ആൾക്കാർക്ക് കഴിവുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഭഗവാൻ വേണ്ടി ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഭഗവാൻ ആ അമ്പലത്തിന് വേണ്ടിയിട്ട് ഒരു ഡൊണേഷൻ ഒരു 50 രൂപ 100 രൂപ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു കൊടുക്കാം അവനവന്റെ കഴിവിനനുസരിച്ച്. ഭഗവാൻ ഒരിക്കലും നമ്മൾ എത്ര ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ അണ്ണാർക്കണ്ണന്റെ കഥ പറഞ്ഞില്ലേ? അപ്പൊ മണല് പോലും എന്താണ് ഇത്രയും വലിയ ബിൽഡിങ്ങിലെ ഒരു തരി മണൽ എന്ന് പറയുന്നത് ഒന്നുമല്ല. എന്നാലും ഭഗവാൻ അതിനെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്തത് അല്ലെ? അതാണ് ഭഗവാന്റെ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ ഭാവത്തോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഭഗവാൻ സ്വീകരിക്കും. കഴിയുന്ന ആൾക്കാർക്ക് ചെയ്യാട്ടോ. ഇനി അദ്വൈതാദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇത് പറഞ്ഞു. ഇപ്പൊ 3 കാര്യങ്ങളാണ് പറഞ്ഞത്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വേഗം പറയണം കേട്ടോ. 10 മിനിറ്റേ ഉള്ളൂ നമ്മൾക്ക്. ഹരേ കൃഷ്ണ. ആദ്യത്തത് എന്താ പറഞ്ഞത്? എല്ലാം നമ്മൾ പൂർണ്ണമായും ശരണാഗതി, പൂർണ്ണമായും ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ സ്മരണയോടുകൂടി എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യാന്ന് പറഞ്ഞു. അത് സാധിക്കുന്നില്ലെങ്കിൽ എന്താ ചെയ്യാൻ പറഞ്ഞത്? ഭക്തിയോഗത്തിന്റെ നമ്മൾ ഭക്തി നമ്മളതാണ് ചെയ്യാൻ തുടങ്ങുന്നത് അല്ലെ? ഹരികൃഷ്ണ മന്ത്രം ജപിക്കുക, ഒരു പത്രം പുഷ്പം എന്തെങ്കിലും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, ശ്രവണ കീർത്തനം, ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക, അങ്ങനെ എന്തെങ്കിലും വഴിയിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഓക്കെ. ഇനി 3-മത്തത് എന്താ പറഞ്ഞത്? ഇത് രണ്ടും സാധ്യമല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഒന്നിലെ പൈസ കൊടുത്തിട്ടാവാം, അല്ലെങ്കിൽ പുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാവാം, പുസ്തക പ്രചാരണം നടത്തിയിട്ടാവാം അല്ലെ? അല്ലെങ്കിൽ ആരെങ്കിലും ഭക്തി സേവന ഇതിലേക്ക് കൊണ്ടുവന്നിട്ടാവാം. നമ്മൾക്ക് ഈ സംസാരിക്കുന്നത് നമ്മൾ പ്രീച്ച് ചെയ്യുക. നിങ്ങൾ ഇപ്പം കേട്ട് കഴിഞ്ഞു ഭഗവത്ഗീത അല്ലെ? അത് വേറൊരാളോട് എന്തെങ്കിലും പറയാം നിങ്ങൾക്ക്. അതായത് ഇത് നല്ല കോഴ്സാണ്, ഭഗവത്ഗീത എന്തായാലും പഠിക്കണം, ഭഗവാന്റെ അടുത്ത് എത്തണം നമ്മൾ എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ കേട്ട കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലത്തെ മക്കളോടോ നിങ്ങളുടെ അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളോടോ നിങ്ങൾക്ക് പറയാം. അത് പറയുന്നതും നമ്മുടെ ഒരു സേവനാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനാണ്. ഇനി അവസാനത്തെ എന്താ, അടുത്തത് എന്താ പറയുന്നത്? എന്നെ കുറിച്ചുള്ള ഇനി അതും പറ്റില്ല എന്ന് വെച്ചോളൂ. അതൊന്നും എന്നെ കൊണ്ട് സാധ്യമല്ല, എനിക്ക് അത്ര പൈസയൊന്നുമില്ല, ഞാൻ എന്റെ ജീവിതം തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ കുറെ പേരുണ്ടാവും അല്ലെ? ആ അവസ്ഥയിലാണ് നമ്മൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സർവ്വകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസിദ്ധനായി തീരാൻ ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിലും എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നില്ല, ഭഗവാന് വേണ്ടി ചെയ്യാന്നെങ്കിലും വിചാരിക്കുക. അറ്റ്ലീസ്റ്റ് ഭഗവാന് വേണ്ടി ചെയ്യുന്നില്ലെങ്കിലും എനിക്ക് കർമ്മഫലങ്ങൾ വേണ്ട. ഇപ്പൊ ഞാൻ ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ പറയുന്നത് ഈ ഡോക്ടർ എന്താണ്, അതൊരു സേവനമായിട്ട് ചെയ്യാം അല്ലെ? അതായത് അതിന് തുച്ഛമായ പ്രതിഫലം മാത്രം വാങ്ങിയിട്ട് അതൊരു സേവനമായിട്ട് ചെയ്യാം. അതായത് കൂടുതൽ പൈസ വേണം, എന്റെ ഫീസ് അത്രയും കൂട്ടി കൊണ്ടുവരണം എന്നല്ലാണ്ട് ഒരു റീസണബിൾ ആയിട്ട് ഒരു ഫീസ് വാങ്ങിയിട്ട് ആൾക്കാരെ ചികിത്സിക്കുക. അതിന് ഫലം ഓവറായിട്ട് ഇച്ഛിക്കാണ്ടിരിക്കുക. എനിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവം ഉപേക്ഷിക്കുക. അതാണ് സർവ്വകർമ്മ ഫലങ്ങളും ത്യജിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അടുത്തത് 4-മത്തത് പറഞ്ഞത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ജ്ഞാനാത് കർമ്മഫലത്യാഗം ത്യാഗാച്ച അനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്തെ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇതൊന്നും പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യണം? ധ്യാനിച്ചിരിക്കുക. അതായത് അഷ്ടാംഗയോഗ പറഞ്ഞില്ലേ, ആ ഒരു ലെവലിലേക്ക് ജ്ഞാനാർജനം, ഭഗവാനെ എന്താണ് പുസ്തകങ്ങൾ വായിച്ച് ഭഗവാന്റെ അറിവ് സമ്പാദിക്കാൻ ശ്രമിക്കുക. പക്ഷെ ഈ അറിവൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞാലും ഈ മാർഗങ്ങളിലൂടെ മാത്രമാണ്, ഭക്തി സേവനത്തിലൂടെ മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലാണ് എന്ത് പറയുന്നത്? പുസ്തകം വെച്ച് ഭഗവാനെ കുറിച്ച് പഠിച്ച് അറിഞ്ഞ് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. അപ്പോഴേക്കും നമ്മുടെ ജന്മം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. കാരണം നമുക്ക് ആ കൂടെ ഉള്ളത് എത്രയാണ്? 60-70 കൊല്ലാണ് അല്ലെ ആ ധ്യാനത്തെക്കാൾ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജ്ഞാനാർജനത്തിനേക്കാൾ എന്താണ് ധ്യാനം നല്ലതാണ്, ധ്യാനത്തിനേക്കാൾ എന്താണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്ന് പറയുന്നത്. കാരണം ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇവിടെ നമ്മൾ കാണിക്കുന്നത് ആ ഒരു പഴം കൊണ്ടുവരുന്ന ഒരു അമ്മയുടെ കഥയാണ്. ഈ കഥ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും അല്ലെ? ഒരു പഴക്കാരത്തി സ്ത്രീ എപ്പോഴും വൃന്ദാവനത്തിൽ വരും. അപ്പോൾ ഒരു ദിവസം അവർ നിറയെ ഒരു പഴക്കുടയിൽ നിറച്ച് പഴങ്ങളുമായിട്ട് വരികയാണ്. അപ്പൊ വരുമ്പോ കൃഷ്ണൻ ഓടി വന്നിട്ട് പറയും എനിക്ക് പഴം വേണം എന്ന് പറയാണ്. അപ്പൊ ആ സ്ത്രീ പറയും പഴമൊക്കെ തരാം കൃഷ്ണ. അപ്പൊ കൃഷ്ണനെ കാണുമ്പോഴോ ഉണ്ണിക്കണ്ണനാണല്ലേ, അപ്പൊ അങ്ങനെ കണ്ണെടുക്കാൻ തോന്നുന്നില്ല ആ സ്ത്രീക്ക്. എന്നാലും വാത്സല്യത്തോട് കൂടിയിട്ട്, വൃത്തിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, വാത്സല്യത്തോട് കൂടിയിട്ട് പറയും പഴമൊക്കെ തരാം, പക്ഷെ നിനക്ക് എന്തെങ്കിലും തരണം, എനിക്ക് എന്തെങ്കിലും തന്നാലല്ലേ ഇത് തരാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പൊ ശരി ഞാൻ എന്തെങ്കിലും തരാന്ന് പറഞ്ഞ് ഓടിപ്പോയി കഴിഞ്ഞിട്ട് അമ്മോട് ചോദിക്കും. അപ്പൊ അമ്മ പറയും അവിടെയുള്ള ഏതെങ്കിലും
എന്തെങ്കിലും ധാന്യങ്ങൾ നിറയെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അന്നൊക്കെ പൈസയല്ല കൊടുക്കുക, അതിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് അവൻ കണ്ടിട്ടുണ്ട് അമ്മ ഇതിനു മുമ്പ് ഇങ്ങനെ കൊടുത്തിട്ടാണ് വാങ്ങാന്നുള്ളത്. ഓടിപ്പോയി 2 കയ്യിൽ നിറച്ച് ധാന്യം എടുത്തുകൊണ്ട് ഓടുകയാണ്. എവിടെ? അവന്റെ കൈ എങ്ങനെയാണ്? കുഞ്ഞു കൈയാണ് അല്ലെ, അത് കൈയൊക്കെ ഇങ്ങനെ വിടർത്തിയിട്ടാണുള്ളത്. അപ്പൊ പകുതി ധാന്യങ്ങളൊക്കെ താഴെ ഇങ്ങനെ പോയി കഴിഞ്ഞ അവസാനം 3-4 മണി ധാന്യമാണ് അവിടെ എത്തുമ്പോൾ ഉള്ളത്, ഈ ഇവരെ അടുത്ത് എത്തുമ്പോ. എന്നിട്ട് പറയും ഇതാ ഞാൻ കൊണ്ടുവന്നിക്കണമെന്ന് പറയും. എന്നിട്ട് ചിരിച്ചിട്ട് വേഗം അത് വാങ്ങി ആ കൂടയിൽ ഇട്ട് കഴിഞ്ഞിട്ട് പറയും നീ എല്ലാ പഴം എടുത്തോളൂ, ഇന്ന് നിനക്കുള്ളതാണ് ഈ പഴം മുഴുവൻ എന്ന് പറഞ്ഞിട്ട് ആ പഴം മുഴുവൻ കുട്ടിക്ക് കൊടുത്തിട്ട് പോവാണ് തിരിച്ച്. തലയില് ഒന്നുമില്ലല്ലോ, കാലിയായി. അപ്പൊ തിരിച്ചു പോരാണ്. എന്നാലും അവർക്ക് ആ പൈസയൊന്നും കിട്ടിയിട്ടില്ല, എന്നാൽ ധാന്യവും കിട്ടിയിട്ടില്ല, എന്നാലും സന്തോഷമാണ് അവരുടെ ഉള്ളില്. എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം അന്ന്. എപ്പോഴും ദുഃഖമാണ് ഉണ്ടാവുക, അയ്യോ ഇനി എന്താ ചെയ്യാ, വീട്ടിൽ പോയിട്ട് ഒന്നും വെക്കാനില്ലല്ലോ എന്നുള്ള സങ്കടമൊക്കെ ഉണ്ടാവുക. പക്ഷെ അന്നാണെന്നുണ്ടെങ്കിൽ ഒരു പരമ സന്തോഷമാണ് അവരുടെ ഉള്ളിൽ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ തോന്നും, എന്തോ ഭാരമുള്ള മാതിരി തോന്നുകയാണ് കൊട്ടയ്ക്ക്. എന്തായിരിക്കും കൊട്ടയിൽ ഇത്ര ഭാരത്തിന് നോക്കുമ്പോൾ അത് താഴെ ഇറക്കി നോക്കി കഴിഞ്ഞാൽ അതിൽ മുഴുവൻ രത്നാഭരണങ്ങളും സ്വർണ്ണാഭരണങ്ങളും ആണെന്ന് അറിഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവാൻ എങ്ങനെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഒന്നിനോടും ആശയം ഉണ്ടായിരുന്നില്ല. ആ കുട്ടി ധാന്യം തരണമെന്നുണ്ടായിരുന്നില്ല. അവന് അത് പൂർണ്ണ മനസ്സോടു കൂടി കൊടുക്കുകയാണ് ചെയ്തത്. നീ സന്തോഷിക്കൂ. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് സ്വാർത്ഥ താല്പര്യം ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് എത്രയോ ഇരട്ടി ഫലമാണ് നമ്മൾക്ക് ഉണ്ടാവുകയെന്ന് ആലോചിക്കണം. ആദ്യം ഞാൻ എന്നുള്ള ഭാവം നമ്മൾ കളയണം, എനിക്ക് വേണം എന്നുള്ള ഭാവം കളയണം. ആ ഭാവം കളഞ്ഞിട്ട് ഭഗവാനെ സമീപിക്കാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫേ മാറും എന്നുള്ളതാണ്, മനഃശാന്തി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാരക സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിതമനോ ബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയക. ഇനി ഈ ശ്ലോകങ്ങളൊക്കെ, ഈ 12ാമത് തൊട്ടുള്ള ശ്ലോകങ്ങൾ ഒരു 8 ശ്ലോകങ്ങളുണ്ട്. അത് വന്നിട്ട് പ്രിയാഷ്ടകം എന്നാണ് പറയുക കേട്ടോ. എന്താണ് പറയുക? പ്രിയാഷ്ടകം എന്ന് പറയാം. എല്ലാം ആരെയാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയാണ് ഭഗവാൻ. ഇപ്പൊ ഇവിടെ സുധാമാവിന്റെ കഥയാണ്, അത് നമ്മൾ പറയണമെന്നില്ല, എല്ലാവർക്കും അറിയുന്ന കഥയല്ലേ. മത്സരം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും അഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. എങ്ങനെയാണ്? മാത്സര്യം കൂടാതെ. മറ്റുള്ളവര് നന്നായി കഴിഞ്ഞാൽ നമ്മൾക്ക് അസൂയ തോന്നാൻ പാടില്ല. ഒന്നാമത്, നമ്മൾക്കുള്ളത് നമ്മൾക്ക് തരും. നമ്മുടെ കർമ്മഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ എപ്പോഴും എന്റെ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധം വന്നു കഴിഞ്ഞാൽ സുഖമായാലും ദുഃഖമായാലും നമ്മൾക്ക് സന്തോഷമായിരിക്കും. കാരണം എന്താണ്? ദുഃഖം വരുമ്പോൾ നമ്മളൊക്കെ എന്താണ്, ഏതോ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മളിൽ നിന്ന് നീക്കം ചെയ്യാണ്. നമ്മൾ പറഞ്ഞോലെ ധൃതരാഷ്ട്രക്ക് എന്താണ് 50 ജന്മങ്ങൾക്ക് ശേഷമാണ് എന്താണ് പുത്രദുഃഖം കൊടുത്തു. പക്ഷെ ആ പുത്രദുഃഖം കിട്ടിയതോട് കൂടിയിട്ട് ആ ശാപം ഫലം തീർന്നു. മനസ്സിലാവുണ്ടോ പറയുന്നത്? പിന്നെ അയാൾക്ക് നല്ല കാലമാണ് വരുന്നത് അല്ലെ, നല്ലൊരു ലൈഫ് കിട്ടുമായിരിക്കും. അങ്ങനെയല്ലേ ഉണ്ടാവുന്നത്? അപ്പൊ അതാണ്, നമ്മൾക്കൊരു ദുഃഖം വരുമ്പോൾ ഏതോ ഒരു പാപഫലങ്ങൾ ഭഗവാൻ നമ്മളിൽ നിന്ന് മാറ്റുകയാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിന് നമ്മൾ സന്തോഷിക്കണം. അങ്ങനെ സദാ സംതൃപ്തനായിട്ടും നിയന്ത്രിതാത്മാവായിട്ടും. ഇപ്പൊ സുധാമാവിനെ പോലെ അത്രയും ദരിദ്രനായിരുന്നു, അദ്ദേഹം ദുഃഖിച്ചോ? ഇല്ല. ഭഗവാന്റെ അടുത്ത് വന്ന് എന്തെങ്കിലും ചോദിച്ചോ? ഇല്ല. ഭഗവാന്റെ അടുത്തിരുന്ന് ഭഗവാന്റെ എന്താണ് ആതിഥ്യ മര്യാദയൊക്കെ സ്വീകരിച്ചുകൊണ്ട് സന്തോഷമായിട്ടാണ് തിരിച്ചു പോയത് അല്ലെ. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് തിരിച്ചു പോവാണ് ചെയ്തത്. എന്നാൽ പോലും ഭഗവാൻ അറിഞ്ഞ് എല്ലാം കൊടുത്തു അല്ലെ. അപ്പൊ സ്വന്തമായിട്ട് എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹമില്ലാത്ത ആൾക്കാർക്കാണ് ഭഗവാൻ അവരെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുക. യസ്മാനോദിജതേ ലോകോ ലോകാനോദിജതേ ക്ഷയഃ ഹർഷാമർഷയോദ്യോഗേർ മുക്തോയ സചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്. ഇവിടെ ചിത്രകേതുവിന്റെ സ്റ്റോറിയാണ് പറയുന്നത്. ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ലല്ലോ, കഥ പറയട്ടെ. ഓക്കെ. അപ്പൊ ഇത് ചിത്രകേതു എന്ന് പറയുന്നത് വളരെ വരിഷ്ഠനായിട്ടുള്ള ആളാണ്. അതിന്റെ ആദ്യത്തെ സ്റ്റോറി നമ്മൾ പറയുന്നില്ല, കുട്ടി ഉണ്ടാവുന്ന സ്റ്റോറി. അത് എല്ലാ സ്റ്റോറി നമുക്ക് പറയാം, അത് എപ്പോഴെങ്കിലും വേറൊരു സന്ദർഭത്തിൽ പറയാം കേട്ടോ. ഈ ഒരു ശുദ്ധ ഭക്തനാണ്. അപ്പോൾ ചിത്രകേതുവിന് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ശുദ്ധ ഭക്തനാണ്. അതുപോലെ തന്നെ ഒരു വിമാനമുണ്ട് അദ്ദേഹത്തിന്, ഹെലികോപ്റ്റർ മാതിരി. അതെന്ന് പറയുമ്പോൾ എല്ലാ രാജകീയ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളതാണ്. അതിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. ഇവ സ്വർഗ്ഗലോകങ്ങളിൽ സഞ്ചരിക്കാം, 3 ലോകങ്ങളിലും പോവാം. അങ്ങനെയാണ്. എന്നിട്ട് അദ്ദേഹം ജ്ഞാനി ആയതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ജ്ഞാനോപദേശവും നടത്താം.
അത്രയും നല്ല ഭക്തനുമാണ് ചിത്രകേതു. അപ്പൊ ചിത്രകേതു ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ എന്താ കാണുന്നത്? ശിവദേവൻ ഇരിക്കുന്നുണ്ട്, മഹാദേവൻ ഇരിക്കുന്നുണ്ട്. മഹാദേവന്റെ മടിയിൽ ആരാണുള്ളത്? പാർവതി ദേവി. അദ്ദേഹം ചുറ്റുമുള്ള ആൾക്കാർക്ക് ജ്ഞാനോപദേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വേദങ്ങളെ പറ്റിയിട്ട് ഭഗവാനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും രാമന്റെ ചിന്തയിലാണ് ഉണ്ടാവുക. അത് വിഷ്ണു ഭക്തനാണ്. വൈഷ്ണവാനാം യഥാ ശംഭു എന്നാണ് പറയുക. വൈഷ്ണവരിൽ ഏറ്റവും ഉത്തമൻ മഹാദേവനാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ചിത്രകേതു മേലെ വന്നിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെ കാണും, കണ്ടിട്ട് ഒന്ന് ചിരിക്കും. അപ്പൊ മഹാദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭക്തനാണ് കേട്ടോ ചിത്രകേതു മഹാദേവന്റെ. ചിരിച്ചിട്ട് എന്ത് പറയും നോക്കൂ, കണ്ടില്ലേ എങ്ങനെയാണ് വേദോപദേശിക്കുന്നത്? തന്റെ ഭാര്യയെ മടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് ചെയ്യാണ് എന്നുള്ള മാതിരി ഒരു സർക്കാസമായിട്ട് ഒരു ചിരിക്കും. വേദങ്ങൾ ഉപദേശിക്കുന്നത് ആരെ വെച്ചിട്ടാണ്? മടിയിൽ ഭാര്യയെ ഇരുത്തിയിട്ട്. അതും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആരാണ്? മഹർഷിമാരാണ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചിരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ കളിയാക്കി ചിരിച്ചതല്ല, ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒരു ചിരി വന്നതാണ്. അവർ പുച്ഛിച്ച് ചിരിച്ചതൊന്നുമല്ല കേട്ടോ. ചിത്രകേതു ശരിക്കും ഒരു ശുദ്ധഭക്തനാണ്. അപ്പോ പാർവതി ദേവി, മഹാദേവന് ഒന്നും തോന്നില്ല, മഹാദേവൻ ചിരിച്ചു കളയും അത്. പക്ഷെ പാർവതി ദേവിക്ക് അത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവര് പറയും, എന്റെ ഭർത്താവിനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യില്ല. എത്രയും ബ്രഹ്മചാരിയായിട്ടുള്ള അത്രയും ഒരു എന്താണ് അറ്റാച്ച്മെന്റ് ആരോടും ഇല്ലാത്ത ഒരാളാണ് അല്ലെ ശിവദേവൻ. ഭൂതഗണങ്ങളെ പോലും, അതായത് ഭൂതങ്ങൾ പ്രേതങ്ങൾ എല്ലാം കഴുത്തിൽ ഇങ്ങനെ തലയോട്ടിയായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്. ഒരു വ്യത്യാസവും ഇല്ല അദ്ദേഹത്തിന് ആരുമായിട്ടും. അപ്പൊ അങ്ങനത്തെ ഒരാള്, വിരക്തനായിട്ടുള്ള ഒരാളെ ഇങ്ങനെ അപമാനിക്കുക എന്ന് പറഞ്ഞിട്ട് ശപിക്കുകയാണ് ചിത്രകേതുവിനെ. അപ്പൊ എന്താണ്, ഒരു അസുരനായിട്ട് ജനിക്കട്ടെ എന്നാണ് ശപിക്കുന്നത്. പക്ഷെ ഈ ഒരു ശാപം കിട്ടുമ്പോൾ സാധാരണ ഒരാൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക? നല്ല ടെൻഷൻ ആവൂലേ, ഞാൻ അറിഞ്ഞടിച്ച് ഇതെല്ലാം നമുക്ക് കാലിൽ വീഴുകയൊക്കെ ചെയ്യും. അപ്പം പക്ഷെ അദ്ദേഹം വക്രാസുരൻ എന്നാണ് അയാളുടെ പേര് കേട്ടോ, അസുരന്റെ പേര് ജനിക്കുന്നത്. അപ്പൊ ഈ വക്രാസുരൻ, അപ്പോ അദ്ദേഹം നേരെ വന്ന് ചിരിച്ചുകൊണ്ട് അവരെ കാലിൽ വീഴാണ്. എന്നിട്ട് പറയും, തീർച്ചയായിട്ടും ഞാൻ അർഹിക്കുന്ന ഒരു ശാപം തന്നെയാണ്, അതുകൊണ്ട് ഞാൻ അതിന് തയ്യാറാണ്, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ഇവർ അനുഗ്രഹം വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ പാർവതി ദേവിക്കാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ശപിച്ചു കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് എന്നെ കുമ്പിട്ട് അങ്ങനെ അനുഗ്രഹം വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശിവദേവൻ പറയാണ്, എന്താണ്, ദേവിക്ക് വന്നു കഴിഞ്ഞിട്ട് വൈഷ്ണവൻ ആരാന്ന് അറിയില്ല, ഒരു വിഷ്ണുഭക്തൻ ആരാണെന്ന് അറിയില്ല, ഒരു ശുദ്ധ വിഷ്ണുഭക്തൻ ഏതിനെയും കണക്കാക്കുന്നില്ല. അവർക്ക് എപ്പോഴും ഭഗവാന്റെ പാദാംബുജങ്ങൾ മാത്രമാണ് ശരണം. അതുകൊണ്ട് അവരെ നരകത്തിലിട്ടാലും സ്വർഗത്തിലിട്ടാലും എവിടെ ഇട്ട് കഴിഞ്ഞാലും അവർ സന്തുഷ്ടരായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. ഇതാണ് കഥ. ഇനി അനപേക്ഷാശുതിർദക്ഷ ഉദാസീനോ ഗതവ്യതക സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമയപ്രിയക. ഇനി അടുത്തത് ആരെയാണ് പ്രിയനാണ് എന്ന് പറയുന്നത്? സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ആദ്യം എന്താണ്? ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ആയിട്ട് വരിക കേട്ടോ. അത് എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്? ഒരു കാര്യം 10 തവണ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കും അല്ലെ. അപ്പൊ ഇത് വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നും ആശ്രയിക്കാത്തവനും, അതായത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് കാണിക്കാത്ത ഒരാള്. പിന്നെന്താണ്? വിശുദ്ധനാണ്, നിപുണനാണ്, അദ്ദേഹത്തിന് എല്ലാത്തിനെ കുറിച്ചുള്ള അറിവുണ്ടാവും, ഏതിനെ പറ്റിയും ഉത്കണ്ഠപ്പെടില്ല. എന്താ കാരണം? എന്തുകൊണ്ടാണ് അവർക്ക് ഉത്കണ്ഠയില്ലാത്തത്? ഹരേ കൃഷ്ണ. എല്ലാം ഭഗവാൻ നോക്കിക്കോളുന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ട് അവർ ഉത്കണ്ഠപ്പെടില്ല. എല്ലാം ഭഗവാനെ സമർപ്പിച്ചിട്ടല്ലേ. അങ്ങനത്തെ ആൾക്കാര് എനിക്ക് പ്രിയനാണ് എന്ന് പറയാണ്. യോ ന ഹൃഷ്യതി ന ദ്വേഷി ന ശോചതി ന കാംക്ഷതി ശുഭ പരിത്യാഗി ഭക്തിമാൻ യമേ പ്രിയക. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇവിടെ എന്താ പറയുക? സന്തോഷിക്കില്ല, ദേഷിക്കില്ല, പിന്നെന്താണ്? ആഗ്രഹിക്കുകയോ, ഏതിന് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. എന്താണ് നടക്കണേന്നുണ്ടെങ്കിൽ അത് നടക്കട്ടെ, ആരോടും ദേഷ്യമില്ല, എന്ത് നമ്മളെ ഉപദ്രവിച്ചാലും. അപ്പൊ അതാണ് നമ്മളെ ഒരാൾ ഉപദ്രവിക്കുമ്പോൾ എന്താ നമ്മൾ അവര് വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അത്തരം ഒരു ഭക്തൻ എന്താണ് വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഈ ഒരു സിറ്റുവേഷൻ ഞാൻ കഴിഞ്ഞ ജന്മത്തിലോ ഇതിന് മുമ്പത്തെ ജന്മത്തിലോ വേറെ ആർക്കോ വേണ്ടി നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരാളെ നമ്മൾ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ തീർച്ചയായിട്ടും നമ്മളെ കൊല്ലാനായിട്ട് ഒരാളുണ്ടാവും എന്നാണ് പറയുന്നത്. ദർ ഈസ് ആൻ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് എക്സാക്ട്ലി കറക്റ്റ് ആണ്. പ്രകൃതി നിയമമാണ് അത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിന്റെ ഫലം നമ്മൾ ഇപ്പോഴായിരിക്കില്ല അനുഭവിക്കുന്നത്, അടുത്ത ജന്മത്തിലാവാം, അതിനും അടുത്ത ജന്മത്തിലാവാം, ചിലപ്പോൾ ഈ ജന്മം തന്നെ നമുക്ക് പനിഷ്മെന്റ് കിട്ടും അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ ഈ വധശിക്ഷ കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരാൾ അറിഞ്ഞോ അറിയാതെയോ ഒരാളെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഈ ജന്മത്തിൽ വധശിക്ഷ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ ആ പാപം അയാൾക്ക് ഉണ്ടാവില്ല അത്രേ. അതുകൊണ്ടാണ് നമ്മുടെ നിയമങ്ങൾ
അത്തരം ശിക്ഷകൾ നടപ്പാക്കുന്നത് എന്നാണ് പറയുന്നത്. ശരിക്കും ശാസ്ത്രത്തിൽ അത് അനുവദനീയമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ പ്രഹ്ലാദനെയാണ് കാണിക്കുന്നത്. ഇപ്പൊ പ്രഹ്ലാദന്റെ കഥ എല്ലാവർക്കും അറിയാം അല്ലെ? ആന ചവിട്ടാനാണ് വരിക. എങ്ങനെയാണ് പ്രഹ്ലാദന് എന്തെങ്കിലും പേടിയുണ്ടോ നോക്കൂ. ഭഗവാൻ നാരായണ നാരായണ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പൂർണ്ണമായിട്ട് ഭഗവാനില് ആ ധ്യാനത്തിൽ ഇരിക്കുന്ന ഒരാള് ഭഗവാൻ വന്ന് രക്ഷിക്കും. പക്ഷെ അത്രയും വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾക്ക് അത് സാധിക്കാത്തത് എന്ന് നമുക്ക് ചോദിക്കാം. നമ്മൾക്ക് അത്രയും വിശ്വാസം വന്നിട്ടില്ല. നമ്മൾക്ക് സംശയമുണ്ട് ഉള്ളില്. പൂർണ്ണമായും വിശ്വാസം വന്നു കഴിഞ്ഞാൽ, ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ നോക്കിക്കോളും എന്നുള്ളതാണ്. ഹോളികയുടെ തീയിൽ നിന്നും രക്ഷപ്പെട്ടു, എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ടു അല്ലെ? അപ്പൊ പ്രഹ്ലാദൻ ഒരിക്കലും എന്നിട്ട് ഹിരണ്യകശിപൻ അച്ഛനെ ഒരിക്കലും പുച്ഛിച്ചിട്ടില്ല. അച്ഛൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ല. അച്ഛനോട് പറയാറ് എന്താണ്? നാരായണനാണ് ഭഗവാൻ, നാരായണനാണ് ഭഗവാൻ എന്ന് മാത്രമാണ് പറയാറുള്ളൂ. വേറെ ഒന്നും പറയാറില്ല. അച്ഛൻ ചെയ്തത് ശരിയല്ല, മാറണം, അങ്ങനെയുള്ള ഉപദേശങ്ങൾ ഒന്നും കൊടുക്കാറില്ല. നാരായണനാണ് ഭഗവാൻ അച്ഛ എന്ന് മാത്രമാണ് പറയാറ്. അപ്പൊ ഇത്രയും മരിച്ചു കഴിഞ്ഞിട്ടും എന്താണ് പറയുന്നത്? എന്റെ അച്ഛന് മോക്ഷം കൊടുക്കണം, എന്തെങ്കിലും അദ്ദേഹത്തിന് ഓട് ക്ഷമിക്കണം എന്നാണ് ആര് ചൊല്ലുന്നത്, പറയുന്നത്, പ്രഹ്ലാദൻ പറയുന്നത് അല്ലെ? ഇനി സമശസ്ത്രൗചം ഇത്രേച്ച തഥാമാനാപമാനയോഹോ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യനിന്ദാസ്തു മൗനി സന്തുഷ്ടായേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരക. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറപ്പിച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ ദ്രൗപദിയാണ് കാണിച്ചിട്ടുള്ളത്. നോക്കൂ, ശത്രുങ്ങളിലും മിത്രങ്ങളും സമഭാവനയോടെ ഇരിക്കണം. ദ്രൗപദി ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും ദുശാസനം വന്നു കഴിഞ്ഞിട്ട് വസ്ത്രാക്ഷേപം നടത്തിയിട്ട് അല്ലേ ഭഗവാനാണ് രക്ഷിച്ചത്. ഓക്കെ, അത് വിടും. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് യുദ്ധമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് തന്റെ മക്കളെ 5 മക്കളെ, ഉറങ്ങിക്കിടന്ന മക്കളെ ആരാ കൊന്നത്? അശ്വത്ഥമാവ് കൊന്നു അല്ലേ? ആ ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെയാണ് കൊന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അർജുനൻ എന്താണ് ശപഥം എടുക്കുന്നത്? അദ്ദേഹത്തിന്റെ തല വെട്ടിയിട്ട് ആ തലയെ വെട്ടിയ തലയിൽ നിന്നുകൊണ്ട് ആദ്യം നമ്മൾ കർമ്മങ്ങൾ ചെയ്യും മക്കൾക്കുള്ളത്. അതിനുശേഷം ആ വെട്ടിയിട്ട തലയിൽ നിന്നിട്ട് വേണം നീ കുളിക്കാൻ എന്നാണ് പറയുന്നത്. മീൻസ് ദേഹശുദ്ധി വരുത്താൻ എന്ന്. അങ്ങനെയാണ് ശപഥം എടുക്കുന്നത് അർജുനൻ. അത് കഴിഞ്ഞിട്ട് അശ്വത്ഥമാവിനെ പിടിച്ചുകൊണ്ടുവരേണ്ടത് ബ്രഹ്മാസ്ത്രം എയ്യും. അർജുനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബ്രഹ്മാസ്ത്രം അയക്കുകയാണ്. പക്ഷെ ഈ അശ്വത്ഥമാവിന് എന്താണ് ഒരു ദോഷമുള്ളത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ ബ്രഹ്മാസ്ത്രം എയ്യാൻ മാത്രമാണ് അറിയുള്ളൂ, അസ്ത്രം ഇടാൻ മാത്രമേ അറിയുള്ളൂ, തിരിച്ചെടുക്കാൻ അറിയില്ല. പക്ഷെ അപ്പം ഭഗവാൻ പറയാണ് അർജുനനോട്, അർജുന ബ്രഹ്മാസ്ത്രം വന്നു കഴിഞ്ഞു, അതിനെ കൗണ്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ബ്രഹ്മാസ്ത്രം അയക്കാൻ വേണം, വേറെ വഴിയില്ല, അല്ലാണ്ട് അതിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് ബ്രഹ്മാസ്ത്രം അയക്കുകയാണ്. അപ്പൊ പക്ഷേ ഈ ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ആറ്റം ബോംബൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും എത്രയോ ഈ 3 ലോകങ്ങളും ഒരുമിച്ച് നശിപ്പിക്കാൻ പറ്റുന്ന അത്രയ്ക്ക് താപാണ് അതിൽ നിന്ന് വരിക എന്നാണ് പറയുന്നത്. അപ്പൊ 2 ബ്രഹ്മാസ്ത്രം ഒരുമിച്ച് വരുമ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, കൂട്ടിമുട്ടുമ്പോഴത്തെ അവസ്ഥ. അപ്പൊ തന്നെ എന്നിട്ട് ഭഗവാൻ പറയാണ്, ഇനി 2ഉം ഒരുമിച്ച് തിരിച്ചെടുക്കൂ എന്ന് പറയാണ്. എന്നിട്ട് അർജുനൻ അതിനെ തിരിച്ചെടുക്കുക. അതെല്ലാം മന്ത്രങ്ങൾ കൊണ്ടാണ് കേട്ടോ ചെയ്യുക. സട്ടിലാണ്. നമ്മളുടേതെന്നൊക്കെ പറയുന്നത് ആയുധങ്ങൾ, അതിന്റെ ഉള്ളിൽ പീരങ്കി വെച്ച് അങ്ങനെ ഇതായിട്ട് അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്ന സാധനങ്ങളല്ലേ, ഇലക്ട്രിക്കലോ അങ്ങനെ സംതിങ് ഏതെങ്കിലും ഒരു തരത്തിലോ ഓപ്പറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ അന്നത്തെ കാലത്തെ ആയുധങ്ങൾ മുഴുവൻ മന്ത്രം കൊണ്ട് ആണ് നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവ കെട്ടി കൊണ്ടുവരാണ്, അശ്വത്ഥമാവിനെ കെട്ടി കൊണ്ടുവരുമ്പോ എന്താണ് ദ്രൗപദി പറയുന്നത്? കൊല്ലരുത്. കാരണം എന്താണ്? നമ്മൾ ദ്രോണാചാര്യൻ, അങ്ങയുടെ ആചാര്യനാണ് ദ്രോണാചാര്യര്, അവര് ഗുരുവിന്റെ മകനാണ്, ബ്രാഹ്മണനാണ്, അതുകൊണ്ട് ഒരിക്കലും കൊല്ലരുത്. അവർ എത്ര അക്രമിയായിക്കോട്ടെ കൊല്ലാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം എന്താ പറയുന്നത്? അതാണ് ഏറ്റവും വലിയ കാര്യം. കൃപി എന്നാണ് ദ്രോണരുടെ ഭാര്യയുടെ പേര്, കൃപി. ആ അമ്മയ്ക്ക് എന്റെ ദുഃഖം വരുത്തരുത് എന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? കൃപിക്ക് എന്റെ ദുഃഖം വരുത്തരുത് എന്നാണ്. അപ്പൊ അത്രയും എന്താണ് സഹനശക്തിയാണ് അവർക്ക്. എന്ത് വന്നു കഴിഞ്ഞാലും സഹിക്കുക. എത്രയും അപമാനിച്ച ആൾക്കാരാണെങ്കിലും അവരോട് ക്ഷമിക്കാനുള്ള ഒരു ഇതാണ് ശുദ്ധഭക്തർക്ക് ഉണ്ടാവുക. അങ്ങനത്തെ ആൾക്കാർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അറിയാലോ അല്ലെ, ദ്രൗപദിയെ ഓരോ സന്ദർഭത്തിലും ഭഗവാൻ വന്ന് രക്ഷിച്ചിട്ടുണ്ട് അല്ലെ. ഇതാണ് അവസാനത്തെ ശ്ലോകം. ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത് പരമ ഭക്താസ്തേ അതീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്.
ഇവിടെ സൂർദാസിനെയാണ് കാണിക്കുന്നത്. കണ്ണ് കാണില്ല അല്ലേ? അപ്പൊ എന്നിട്ട് സൂർദാസിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. സൂർദാസിനോട് ചോദിക്കത്രേ ഭഗവാൻ, എന്ത് തരത്തിലുള്ള ഇന്ന് ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് ഞാൻ ഇടേണ്ടത് എന്ന് ചോദിക്കത്രേ. അപ്പൊ സൂർദാസ് പറയും മഞ്ഞ. ശരി, കണ്ണ് കാണില്ല. അപ്പൊ ഭഗവാൻ ഏത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും സൂർദാസിന് കാണാൻ പറ്റില്ല അല്ലെ? അതുപോലെ തന്നെ ഓടും ത്രേ. എന്നിട്ട് പറയും കണ്ണ് കാണില്ലല്ലോ, എന്നെ എങ്ങനെ പിടിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട്. അത്രയും ഒരു വളരെ രസമായിട്ടുള്ള ബന്ധങ്ങളാണ് സൂർദാസും കൃഷ്ണനുമായിട്ടുണ്ടാവും. അപ്പൊ സൂർദാസ് പറയുന്നത്, എന്റെ ഹൃദയത്തിൽ ഓൾറെഡി ഭഗവാനെ നിന്നെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞില്ലേ, നീ എത്ര ദൂരം ഓടിയിട്ട് എന്താ കാര്യം, എന്റെ ഹൃദയത്തിൽ മുഴുവൻ അങ്ങ് മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയും അത്രേ സൂർദാസ്. അപ്പോ അതാണ് പൂർണ്ണ എന്ത് വേണം? ഭക്തി സേവന മാർഗം പിന്തുടർന്ന് എന്ത് ചെയ്യണം? ഭഗവാനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് അവിടേക്ക് എത്തണം എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തോട് കൂടിയിട്ട് മുഴുകുന്ന ആൾക്കാർ എന്റെ പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഇതാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഭക്തി എന്തായാലും ചെയ്യണം. ശുദ്ധ ഭക്തി സേവനങ്ങൾ അത്യാവശ്യമാണ് ഭഗവാന്റെ അടുത്തെത്താൻ എന്നുള്ളത് മനസ്സിലായില്ലേ? ഭക്തിയോഗം നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങാത്ത ആളുകൾ തീർച്ചയായിട്ടും ഇന്നെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അത് മുടങ്ങാണ്ടിരിക്കുക. ഒരു റൗണ്ടെങ്കിലും എല്ലാ ദിവസവും ഞാൻ ഹരകൃഷ്ണ മന്ത്രം ജപിക്കും എന്നുള്ളത് ഒരു ശബ്ദമാക്കി എടുക്കുക. കുറച്ചെങ്കിലും നമ്മൾ ഇത്രയും അറിഞ്ഞു കഴിഞ്ഞിട്ട് അറിയാണ്ട് നമ്മൾ ചെയ്യാതിരുന്നത് വേറെ. ഇതുവരെയ്ക്കും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഇത്രയും പഠിച്ചു. എന്തായാലും വേറെ മാർഗ്ഗമില്ല, ഭഗവാന്റെ അടുത്ത് തന്നെയാണ് പോകേണ്ടത്. അതിന് ഭഗവാൻ നമ്മളെ എങ്ങനെയാണ് ഇരിക്കുന്നത്? കൈ നീട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഭഗവാനാണ് നമ്മളോട് പറയുന്നത്, ഈ രീതിയിൽ എന്റെ അടുത്തേക്ക് വരൂ, ഈ രീതിയിൽ എന്റെ അടുത്തേക്ക് വരൂ എന്ന്. അത് ഭഗവാൻ എല്ലാം നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റാണ് അല്ലെ? ഇതുവരെയ്ക്കും നമ്മൾ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് അറിഞ്ഞിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. അറിഞ്ഞു കഴിഞ്ഞിട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തെറ്റാണ് അല്ലെ? പിന്നെ ഭഗവാൻ നമ്മളോട് ക്ഷമിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. ഭഗവാന്റെ മംഗളാരതി കാണാൻ ലിങ്ക് വേണ്ട ആൾക്കാരൊക്കെ ചോദിച്ചോളൂ. മംഗളാരതി കാണുന്ന ആൾക്കാരൊക്കെ മംഗളാരതി കാണുക. അമ്പലത്തിലെ ആ ഒരു പൂജ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. രാവിലെ 4:30-ക്കാണ്. അതല്ലാന്നുണ്ടെങ്കിൽ 7 മണിക്കുണ്ട്. 7 മണിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 7:30-ക്ക് 7:15 നിങ്ങൾ ടെമ്പിൾ എന്ന് പറഞ്ഞ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദർശനാരതി കാണാം. ഭഗവാന് നല്ല അലങ്കാരങ്ങളൊക്കെ ചെയ്ത് കണ്ണാടിയൊക്കെ കാണിച്ചു കൊടുക്കും രാധാദേവിക്കൊക്കെ. നല്ല ഭംഗിയാണത് കാണാൻ കേട്ടോ. അതൊക്കെ കാണാനായിട്ട് സാധിക്കും. മാതാജി വൈകുന്നേരം രാവിലെയാണ് കേട്ടോ. രാവിലെ 7:30-ക്ക് രാവിലെയാണുള്ളത്. വൈകുന്നേരം ലൈവ് ഇല്ല മാതാജി, രാവിലെയാണല്ലോ. രാവിലെ 4:30-ക്ക് അല്ലെങ്കിൽ 7:30-ക്ക് നിങ്ങൾക്ക് കാണാം. ഇനി എന്തുകൊണ്ട് ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ഭഗവാന്റെ അഭിപ്രായം. എന്താ ക്വസ്റ്റ്യൻ? എനിക്കറിയില്ലല്ലോ. എന്റെ അടുത്തുള്ളത് വേറെ ക്വസ്റ്റ്യൻസ് അറിയാം. നിങ്ങൾ പറയൂ, ഏതാ ക്വസ്റ്റ്യൻസ്? ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? പറയൂ. വ്യക്തിരൂപത്തിൽ എന്നെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. അതെ, വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ് അല്ലെ? അത് അതീതമായ ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ ഇപ്പോഴും ആരാധിക്കുന്ന വ്യക്തികളാണ് പരിപൂർണരായിട്ടുള്ളവര്. അല്ലാതെ അവ്യക്ത ബ്രഹ്മത്തെ പൂജിക്കുന്ന ആൾക്കാരല്ല. രണ്ടാമത് എന്താണ്? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താ? അല്ല, എങ്ങനെയില്ലാത്ത പുരോഗമനത്തിന് പ്രയാസമാകുന്നു എന്നാണ് ശ്ലോകം 5-ൽ ഭഗവാൻ പറയുന്നത്. അതാണല്ലേ ചോദ്യം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ചോദ്യം മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് 5-ൽ എന്താ പറയുന്നത്? അവ്യക്തഭാവത്തിൽ ഭഗവാനെ ധ്യാനിക്കുന്നവർക്ക് അത് പ്രയാസാണ് അല്ലെ? ദുഷ്കരാണെന്ന് പറഞ്ഞു നമ്മൾ. അത് എത്താനായിട്ട് ബുദ്ധിമുട്ട്. അതെന്താ കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? 3-ാമത്തെ ക്വസ്റ്റ്യൻ വായിക്കൂ. അർച്ചനാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? എന്താണ് പറഞ്ഞിട്ടില്ലേ? പരമപുരുഷന്റെ അവതാരമാണ്. പരമപുരുഷന്റെ അവതാരമാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അത്ര എഴുതിയാൽ മതി. ആ അർച്ചാവിഗ്രഹത്തിനെ ആരാധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഭഗവാനായിട്ട് കണ്ടിട്ട് ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. ഇനി 12 വരെയുള്ള ശ്ലോകങ്ങൾ, അതാണ് ക്വസ്റ്റ്യൻ. ഭഗവാൻ എന്താണ് പറയുന്നത്? 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ഇനി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നോക്കട്ടെ ഞാൻ. പറയൂ. ആദ്യത്തെ എന്താ പറഞ്ഞത്? 8-ാമത്തെ ശ്ലോകത്തില് ഭഗവാനിൽ എപ്പോഴും ശ്രദ്ധ, മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവും. ഓക്കെ, ആദ്യത്തെ. ഇനി അത് സാധിക്കുന്നില്ലെങ്കിൽ എന്താ പറഞ്ഞത്?
ഭക്തിയോഗത്തിന്റെ ഭക്തിയോഗത്തിന്റെ പാലിക്കുക. നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുക. പ്രാപിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ എന്താണ്? അതും ഭഗവാന് വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ എന്താ പ്രവർത്തിക്കുക. പറയുന്നത്? ഭഗവാന് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതാണ് നമ്മൾ ഫോണിനൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ ഇനി അതുകൊണ്ടാണ് അപ്പൊ നമ്മൾ എന്തെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് അമ്പലങ്ങൾക്കൊക്കെ വേണ്ടി ചെയ്യണം എന്നുള്ളത് നമ്മളുടെ ഉള്ളിലൊരു ഇത് വരുത്തണം. എന്തെങ്കിലും ഒരു ചെറിയ ഒരു കാര്യമെങ്കിലും നമ്മളൊരു ജോലിക്ക് പോയിട്ട് നമ്മൾ കിട്ടുന്ന ശമ്പളമാവട്ടെ, ഏതെങ്കിലും ഇതാണെന്നുണ്ടെങ്കിലും മാസത്തിൽ ഒരു ചെറിയ എമൗണ്ടെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം നമ്മൾ കൊടുക്കണ മാതിരി നമ്മൾ ഉണ്ടാവണം എന്നുള്ളതാണ്. അത് നമ്മൾക്ക് തോന്നണം, ഭഗവാന് വേണ്ടി എന്തെങ്കിലും നമ്മൾ സമർപ്പിക്കണം എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ വരണം കേട്ടോ. ഇനി അടുത്തത് എന്താ പറയുന്നത്? കർമ്മഫലത്യാഗം. സർവകർമ്മങ്ങളും ത്യജിച്ച് കർമ്മഫലങ്ങളെ ത്യജിക്കുക. കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്നുള്ളതാണ് അടുത്തത്. ഇനി അതും അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ജ്ഞാനാർജനം ചെയ്യുക. ജ്ഞാനാർജനം. ഇപ്പൊ കറക്റ്റ് ആയിട്ട് മനസ്സിലായില്ലേ? 8, 9, 10, 11, 15 കാര്യങ്ങളാണ്. ആദ്യം പൂർണ്ണമായിട്ട് ശ്രമിക്കുക. നമ്മള് പൂർണ്ണമായും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന അവസ്ഥയാണ്. രണ്ടാമത്തെ സാധനാഭക്തി. മൂന്നാമത്തെ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുക. നാലാമത്തത് എന്താണ്? മൂന്നാമത്തത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്നല്ലേ പറയുന്നത്? കറക്റ്റ് ആണ്. പ്രവർത്തിക്കുക, അല്ലെങ്കിൽ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജ്ഞാനാർജനം ചെയ്യുക. ഓക്കെ, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് എന്താണ്? അവസാനത്തെ ഇതെന്താണ്? 20ാമത്തെ ശ്ലോകമാണ്. അവസാനത്തെ ശ്ലോകത്തിനെയാണ്. എങ്ങനെയുള്ള ആൾക്കാരാണ് ഏറ്റവും പ്രിയപ്പെട്ടവര്? ആശരീരമായ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്ന ആൾക്കാരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവര്. ഭക്തി സേവന മാർഗം ചെയ്തിട്ട് പരമലക്ഷ്യമായിട്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഭഗവാനിൽ മുഴുകുക. അങ്ങനത്തെ ആൾക്കാരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പഞ്ചാകൽപതരൂപ കൃപാ സിന്ധുഭ്യോ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവർക്ക് കി ജയ്, പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. കഥ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസാനം.